Pwede din. വിളിച്ചു എന്ന് തോന്നി. തോന്നിയതല്ല, വിളിച്ചതാണ്. എന്തായി കാണുന്നത്? ക്ലോക്ക്, നാഴിക മണി. ഇപ്പൊ സമയം എത്രയെന്ന് അറിയാമോ? ഒരു 6-7 മണിയായി കാണുമെന്ന് തോന്നുന്നുല്ലേ. 6-7 മണിയായല്ലോ. കണ്ണ് കണ്ടൂടെ? എടാ ക്ലോക്ക് നിന്നിരിക്കുന്ന കണ്ടില്ലേ? നിന്നോ? ഇന്നലെ രാത്രി വരെ ഈ മണിയിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. ഞാൻ തന്നോട് പറഞ്ഞിട്ടില്ലേ ദിവസം ക്ലോക്ക് നീക്കി കൊടുക്കണമെന്ന്? എത്ര വർഷമായി താനോട് ജോലി നോക്കാൻ തുടങ്ങിട്ട്. ഓരോ കാര്യം എല്ലാ ദിവസവും ഞാൻ തന്നെ പറഞ്ഞിരണം അല്ലേ. വേഗം ശരിയാക്കി വെക്ക്. എടാ മണിയും പിള്ളെ, ഈ രാവിലെ തന്നെ നമുക്കിട്ട് തന്നല്ലോടാ. എന്താ ചേട്ടാ, ഇതുവരെ റെഡി ആയില്ലേ? മണി 8 ആയി. ഇനി മമ്മിയുടെ വഴക്ക് ഞാൻ കേൾക്കുന്നതായിരിക്കും. മോള് റെഡിയായി? മണി എപ്പോഴേ റെഡി. മമ്മൂട്ടിയെ പോലെ ആവുന്നില്ലല്ലോ. ഇനി മുട്ടയെങ്ങാനും അടിക്കണം. പറ്റുന്നില്ലല്ലോ, പറ്റില്ലെന്നോ? ഞാൻ ആരാണെന്നോ അതിന്റെ വിചാരം കാണണോ? ഞാനേ കാഞ്ഞിരപ്പള്ളിക്കാരൻ ക്രിസ്ത്യാനിയ. കാഞ്ഞിരപ്പള്ളിക്കാരൻ ക്രിസ്ത്യാനിക്ക് അവന്റെ പമ്പ്രമത്തെ നേരാക്കി നിർത്താൻ കഴിയും. നീ പറയുന്നത് സംസാരിക്കാനേ അതിന്റെ മറ്റവനോട് പറഞ്ഞാൽ മതി. നിന്റെ മറ്റവന് ഞാൻ പറഞ്ഞത് നിന്റെ അപ്പനെ അല്ല, അത് നിന്റെ പാലി ചൂലെ. എങ്ങനെ ഉണ്ടേ ജൂനിയർ മമ്മൂട്ടി? ഇനിയല്ലോ ഡയലോഗ് കേൾക്കണോ? വേണ്ടല്ലോ. ഇനി ഒരു കുളി പാസാക്കി വന്നിട്ട് ബാക്കി പറഞ്ഞുതരാം. നീ മമ്മിയെ മണിയടിക്കാനായിട്ട് നേരത്തെ വന്നിരിക്കാനല്ലേ? പാലാണി കേട്ടോ കേട്ടോ, ഇവള് മനഃപൂർവ്വം നമ്മളെ മമ്മിയെ കൊണ്ട് വഴക്കേൽപ്പിക്കുന്ന പരിപാടി. ഈയിടെയായിട്ട് നിന്റെ ഒച്ച അല്പം കൂടുന്നുണ്ട്. സോറി മമ്മി. ടിങ്കുവിനെ കണ്ടില്ലല്ലോ. മുറിയിലുണ്ടാവും, ഞാൻ വിളിക്കാം. ഗീതേ വേണ്ട, കൃത്യസമയത്തോടെ വന്നില്ലെങ്കിൽ അവർക്ക് ഭക്ഷണം വേണ്ടെന്ന് വെക്കും. നീ പോയിരിക്ക. ഗുഡ് മോർണിംഗ് ഗൗരവടി. ഗുഡ് മോർണിംഗ് മമ്മി. നീ കുളിച്ചിട്ട് തല ചെയ്യ. പിന്നെന്താ നിന്റെ മുടി ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നത്? അത് മമ്മിയെ കണ്ട് പേടിച്ചിട്ടായി. പോയിരിക്ക. രക്ഷപ്പെട്ടു. എന്നാ നമുക്ക് ഭക്ഷണം കഴിക്കാൻ തുടങ്ങാം. കഴിക്കാൻ വരട്ടെ. ഇവിടെ കാണുന്ന ആരുടെ ചെരുപ്പിന്റെ അടയാളമാ? ചെരുപ്പിന്റെ അടയാളം? ആരുടെ ചെരുപ്പിന്റെ അടയാളം ഇത്? വല്ല പൂച്ചയോ മറ്റോ പോയതായിരിക്കും. ഒന്ന് എഴുന്നേക്കണം.
പത്മാവതി, ആഹാരം കഴിക്കാൻ ഇരുന്നാ പിന്നെ എഴുന്നേക്കാൻ പാടില്ല. അതാ അതിന്റെ ഒരു ശാസ്ത്രം. അഞ്ചു മക്കളെ, അതെ അതെ, നിങ്ങളോടെ പറഞ്ഞു എഴുന്നേക്കാൻ. ആ കാലം അവിടെ വെച്ച് ആ ചെരുപ്പോടുകൂടി തന്നെ വെക്കണം. മനസ്സിലായോ ഇത് ആരുടേതാണെന്ന്? ചേട്ടാ, ഇത് എന്റെ ചെരുപ്പിന്റെ അടയാളമാണല്ലോ. ഇതെങ്ങനെ ഇവിടെ വന്നു? ഓഹോ, ഞാനേ ഗാർഡന് ചെടിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തോണ്ടിരിക്കുമ്പോ ആ മരുന്ന് കഴിക്കേണ്ട കാര്യം ഓർത്ത്, അപ്പൊ പിന്നെ ഒന്നും ഓർത്തില്ല, നേരെ മുറിയിലോട്ട് ഇങ്ങ് പോന്നു. ആ ഞാൻ തന്നെ തുടങ്ങാം. ഭാര്യരെ, ഒരു ബക്കറ്റ് വെള്ളം ഇങ്ങെടുത്തേ. ഞാൻ തുടച്ചോളാം, നിങ്ങൾ ഇരിക്കൂ. പത്മാവതി, എനിക്കായിട്ട് നിന്റെ പ്രിൻസിപ്പളൊന്നും തെറ്റിക്കണ്ട, ഞാൻ തുടച്ചോളാം. വേണ്ട, ഞാൻ തുടയ്ക്കാന്ന് പറഞ്ഞില്ലേ, നീ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. വാര്യരെ, ഡാഡി, ഡാഡിയുടെ പ്രഷർ ഇപ്പൊ എങ്ങനെയുണ്ട്? പ്രഷർ നോർമൽ ആയിരുന്നു. പത്മാവതി ചെരുപ്പിന്റെ പാട് കണ്ടുപിടിച്ചും പെട്ടെന്ന് കൂടി. പ്രശ്നം സോൾവ് ചെയ്തപ്പോ വീണ്ടും നോർമലായി. ഇവിടെ സൂക്ഷിക്കണം കേട്ടോ, ഇവിടെ രണ്ടു അഞ്ചലും കാലം എത്തുന്നോളാം. കൂട്ടത്തിൽ കുറുകനെ വിശ്വസിക്കാൻ പാടില്ലെന്നാ പറയുന്നത്. മോളെ, ആ ജാമ്യം എടുത്തേ. നല്ല ഉഗ്രം പടവാ. രാജേഷ് കെട്ടിയുണ്ട്, ആശാ പരേഖ് ഉണ്ട്, ലവ് സബ്ജക്ട്. ഇത് വേണ്ട, വേറെന്തെങ്കിലും. പിന്നെ സൂപ്പർ ഗേൾ ഉണ്ടോ? സൂപ്പർ ഗേൾ ഇല്ല, മൈക്കിൾ ജാക്സൺ ഉണ്ട്. അത് വേണ്ട. അമിതാഭ് ബച്ചൻ? ഓ, അതൊട്ടും വേണ്ട. വേറെന്തെങ്കിലും ലേറ്റസ്റ്റ് ഫിലിം എടുക്കണോ? അങ്ങനെയാണെങ്കിൽ ഇതെല്ലാം കണ്ടതായിരിക്കും മിക്കവാറും. നിങ്ങളുടെ കയ്യിൽ വേറെ നല്ല പടമൊന്നുമില്ലേ? ഉണ്ടല്ലോ, യാദവങ്കി ഭാരത്, ബീസാൽ ഭാരത്, പൂനങ്കി രാത്, ആകല ലഗജ. അതൊന്നും വേണ്ട. ഹലോ, ഒന്ന് ഇങ്ങോട്ട് വരണം. എക്സ്ക്യൂസ് മീ, യെസ്, ഒമൻ ത്രീ ഉണ്ടോ? ഉണ്ടായിരുന്നു, പുറത്തു പോയിരിക്കുക, കുറച്ച് കഴിയുമ്പം വരും. സൂപ്പർമാൻ ഇല്ല. ഹീറോ ഉണ്ടോ? ഹീറോ ഇല്ല. ഫസ്റ്റ് ഫ്ലോട്ട് ഉണ്ട്. ഞാനാണ് ആദ്യം ഇവിടെ വന്നതും ഫസ്റ്റ് ഫ്ലോട്ട് ചോദിച്ചത്. ഹാ, നിങ്ങൾ രണ്ടുപേരും കൂടെ പിടിച്ച് കാസറ്റ് വലിപ്പിച്ചുകളല്ലേ? ആരാണ് ആദ്യം വേണ്ടത് നിങ്ങൾ തന്നെ തീരുമാനിക്കും. നിങ്ങൾ ഫസ്റ്റ് ബെഡോ സെക്കൻഡ് ബെഡോ തേർഡ് ബെഡോ അന്വേഷിച്ചു വെച്ചാൽ എനിക്ക് എന്താ വേണ്ടത്? ഞാൻ കണ്ടിട്ട് നാളെ തിരിച്ചു കൊടുക്കും, അപ്പൊ കണ്ടാ മതി. ഓ, കൽപ്പനയായിരിക്കും. അതെ, എഴുതി വെച്ചോ. എവിടുന്ന് രാവിലെ കുറ്റിയും പറിച്ചോണ്ട് വന്നതോ? ഡാഡി, പ്ലീസ്. എത്രയായി? 26 രൂപ. നീ ഇന്നലെ വരുമെന്നല്ലേ പറഞ്ഞത്? സ്റ്റേഷനിൽ കാർ അയച്ചിരുന്നു, എന്ത് പറ്റി? ഇന്നലെ എന്റെ ഫ്രണ്ട്സിനെ കണ്ട് തിരിച്ചെത്തിയപ്പോ വണ്ടിയുടെ സമയം കഴിഞ്ഞു, പിന്നെ രാവിലത്തെ വണ്ടിക്ക് പോരാന്ന് വെച്ചു. ആ ഡാഡിയുടെ അസുഖം എങ്ങനെയുണ്ട്? ഇപ്പൊ വിശേഷമൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം നീ വന്നപ്പോ ചുമക്കൊരു മരുന്ന് വന്നില്ലേ? അത് കഴിച്ച പിന്നെ ചുമച്ചിട്ടില്ല. ഡാഡി ആദ്യമായിട്ടാണല്ലോ രവി അപ്രീഷിയേറ്റ് ചെയ്യുന്നത്. അതെ,
ഇതിനൊന്നും ഇവൻ തന്നിട്ടുള്ള മരുന്നൊന്നും എനിക്ക് കേട്ടിട്ടില്ല. എറണാകുളത്ത് ചെന്നപ്പോ ജനറൽ ഹോസ്പിറ്റലിലെ വിവരമുള്ള ഡോക്ടർമാരുമായിട്ടുള്ള സമ്പർക്കം കൊണ്ടുള്ള ഇംപ്രൂവ്മെന്റ് ആയിരിക്കും. അവനിപ്പോ വന്ന് കയറിയതല്ലേ ഉള്ളൂ, അവനൊന്ന് കുറച്ച് ഫ്രഷ് ആയിട്ട് പോരേ. ഈ ലാറ്റടിയൊക്കെ മതിയോ? എങ്കിൽ മതി, നീ വാ. ഞാൻ ഇപ്പൊ വന്നേ ഉള്ളൂ. ഇതാ നിന്റെ മൈക്കിൾ ജാക്സന്റെ ലേറ്റസ്റ്റ് ഹിറ്റ് കാസറ്റ്. എവിടേക്ക് അന്വേഷിച്ചിട്ട് നിറയെ കിട്ടിയത്? പിടിച്ചോ. താങ്ക് യു ബ്രദർ. മമ്മി കാണ്ട കഥ ഉറച്ചേക്കാം. ഈ വാക്കുകൾ ഇരുന്നിട്ടാ ഞാൻ വാങ്ങിച്ച. അത് മനസ്സിലായി. ഇത് വാങ്ങിക്കാൻ രൂപ ഇരുന്നിട്ടാ ചോദിച്ചത്. എന്റെ പോക്കറ്റ് മണിയിൽ നിന്ന് മിച്ചം വെച്ച് ഉണ്ടാക്കിയതാ. ഇവിടെ പാട്ട് വെച്ചാലും കേൾക്കാൻ പാടുന്നതല്ലേ മമ്മിയുടെ ഓർഡർ. അപ്പൊ പിന്നെ വാക്ക്മാൻ ആവുമ്പോ സൗണ്ടും പുറത്തു അതിലെ പാട്ടും കേൾക്കാം. എപ്പടി ഞാൻ പാടിയാ എന്റെ മുത്തുമനി? അവന് പെട്ടെന്നൊരു വയറുവേദന, ഞാൻ ചെക്കപ്പ് ചെയ്യായിരുന്നു. അയ്യോ എന്റെ മമ്മി, എന്തൊരു വയറുവേദന. അല്ല അവൻ ഇടയ്ക്കിടയ്ക്ക് വയറുവേദന വരാണെന്ന് പറഞ്ഞല്ലോ മമ്മിക്ക്. അറിഞ്ഞൂടെ അല്ല മമ്മി, ഇവൻ അമിതമായി ഭക്ഷണം കഴിച്ചിട്ടാ. ഭക്ഷണം കുറച്ച് എല്ലാം മാറിക്കൊള്ളു. എന്നാലേ ഇന്ന് മുതൽ നീ ലിക്വിഡ് ആയിട്ട് എന്തെങ്കിലും കഴിച്ചാ മതി. അയ്യോ മമ്മി ചതിക്കല്ലേ, ഞാൻ പറഞ്ഞ അഭിനയിച്ച. അല്ല ചേട്ടന് ഈ രോഗവിവരങ്ങളെ കുറിച്ച് വല്ല വിവരം ഉണ്ടോ എന്ന് പരീക്ഷിച്ചു വയ്ക്കല്ലേ. ഈയിടെയായിട്ട് നിനക്ക് കളിയൽപ്പം കൂടുന്നുണ്ട്. യെസ് മമ്മി. നോ മമ്മി. മമ്മി ചേട്ടന്റെ മാരേജ് പ്രപ്പോസൽ എന്തായി? നല്ല പ്രപ്പോസൽ ആയിരുന്നു. ആ പെൺകുട്ടി ബാസ്കറ്റ്ബോൾ ചാമ്പ്യനാ. എന്താ അവള് ബാസ്കറ്റ്ബോൾ കളിക്കാൻ വേണ്ടിയാണ് ഇവിടെ വരുന്നത്? കുടുംബം നോക്കാൻ പറ്റിയൊരു പെണ്ണ് ഞാൻ ഇവിടെ ആവശ്യം. അല്ലാതെ ബാസ്കറ്റ്ബോൾ ചാമ്പ്യൻ അല്ല. മമ്മി മമ്മിക്ക് സെൻസറി ഇല്ലേ? ഉണ്ട്, ഞാൻ പോകാനിരുന്നു. മമ്മൂട്ടിയുടെ ഓരോ മമ്മി. മമ്മി സെൻസർ ബോർഡ് ഒമ്പരാണ്ട് എന്താ കാര്യം? അല്ലെങ്കിൽ ആരുടെത്തെങ്കിലും പറഞ്ഞു എനിക്ക് ഒരു ചാൻസ് വാങ്ങിച്ചൂടെ. കയ്യടാ എടാ, നീ നിന്റെ മുഖം കണ്ണാടി നോക്കാറില്ലേ? ഓ ചേട്ടനെ കളിയാക്കാൻ വേണ്ട. ഒരു സമയം ഞാൻ ഒരു മമ്മൂട്ടിയാവും, പിന്നെ എന്നെ കാണണമെങ്കിൽ ചിലപ്പോൾ അപ്പോയിന്റ്മെന്റ് ഫിക്സ് ചെയ്യേണ്ടി വരും. ദൈവമേ എവന്റെ കാര്യം പോക്ക് തന്നെ. ബ്രദറെ ആ കഥ നടത്തേ. വാ ഉത്തരവ്. പിന്നെ ഞാൻ സെൻസർ ഓഫീസിലേക്ക് പോവാണ്. അയ്യോ നേരമായി. ചെല്ലി ചെല്ലി. ഞാൻ സെൻസർ ഓഫീസിൽ പോകുന്ന ദിവസം നിങ്ങളുടെ മുഖത്ത് വലിയ സന്തോഷം കാണാറുണ്ടല്ലോ. എന്റെ മുഖത്ത് എന്ത് സന്തോഷം കാണാനാ? ഞാൻ പുറത്തു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടാനുസരണം മധുര പലഹാരങ്ങൾ കഴിക്കാം, കൂടുതൽ പഞ്ചസാര ഇട്ട് ചായ കുടിക്കാം, ഇഷ്ടം പോലെ സിഗരറ്റ് വലിക്കാം. അതൊക്കെ ഓർത്തിട്ടുള്ള സന്തോഷം അല്ല പത്മാവതി. ഇന്ന് ഏത് പടമാ കത്രിക കൊണ്ട് ക്രൂശിക്കാൻ പോകുന്നത്? ലക്ഷക്കണക്കിന് രൂപ മുടക്കി പാവം പ്രൊഡ്യൂസർമാർ പടമെടുക്കും. നിങ്ങൾ ആഫീസർമാരിരുന്ന് അത് കൊള്ളത്തില്ല ഇത് കൊള്ളത്തില്ല അവിടെ വെട്ട ഇവിടെ വെട്ട എന്ന് പറഞ്ഞ വെട്ടി വെട്ടി ഒരു പരിവമാക്കും. പത്മാവതി നീയും കലയും നമ്മൾ എന്തുവാ ബന്ധം? നീ ജീവിതത്തിൽ മൊത്തം മൂന്ന് പടമല്ലേ കണ്ടത്? വീരഹടോൽക്കജൻ, മായാബസർ, ഭക്തപൂജയല. ആ നീ വന്ന് സെൻസർ ബോർഡ് മെമ്പറും കൊള്ളാം കൊള്ളാം. മതി മതി, വിഷയം മാറ്റാൻ ഒന്നും നോക്കണ്ട. എന്താണ് നവദമ്പതിമാരെ തമ്മിൽ സൗന്ദര്യ പിണക്കം? നിങ്ങളുടെ ഈ ജീവിതം കാണുമ്പോ എനിക്ക് ഓർമ്മ വരുന്നത് ശിവനെയും പാർവതിയാ. നാരിക്ക് 40 വട്ടം ഉടക്കുന്ന സ്വഭാവ പാർവതിയുടേത്. എന്നാലും അവര് തമ്മിലുള്ള ആത്മീയ ഐക്യമുണ്ടല്ലോ. അല്ല പിള്ളച്ചേട്ടാ, ഞാൻ എന്തെങ്കിലും പറയുന്നതിലാണോ കുറ്റം? ഡോക്ടർ ഇദ്ദേഹത്തോട് പറഞ്ഞിരിക്കുന്നതൊക്കെ മറന്ന് ഇദ്ദേഹം പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ പത്മാവതി അമ്മയ്ക്ക് പാർവതി ആകാരിക്കാൻ പറ്റില്ലല്ലേ. പിള്ളച്ചേട്ടാ, നമ്മുടെ സുരേഷിന് ഒരു അലയൻസിന്റെ കാര്യം പറഞ്ഞിരുന്നല്ലോ, അതെന്തായി? ഞാനത് മറന്നിട്ടില്ല. ഒരു പെണ്ണുണ്ട്, എന്റെ സ്നേഹത്തിന്റെ മകളാ, നല്ല തറവാട്ടുകാരാ. പെണ്ണ് കാണാനും കൊള്ളാം, ഏതെങ്കിലും ദിവസം നമുക്ക് പെണ്ണിനെ പോയി കാണാം. അല്ല പത്മാവതി, നിനക്ക് പോവാൻ സമയം കഴിഞ്ഞില്ലേ? എന്നെ വിളിച്ചു തോന്നി. തോന്നിയതല്ല, വിളിച്ചതാണ്. പിള്ളച്ചേട്ടനൊരു ചായ കൊണ്ടു കൊടുക്കൂ. അല്ല ഏവൻ ടീ. ഹരിരേ, ഒരു വിത്ത് കിട്ടും. ഇടോ, ഞാൻ പോയി കഴിഞ്ഞാ പഞ്ചസാര മധുരം സുഗത്തും ഒക്കെ ചോദിക്കും. കൊടുത്തു പോയാൽ
ചേട്ടാ ഞാൻ വരട്ടെ, ഇന്നൊരു പടത്തിന് സെൻസറിംഗ് ഉണ്ട്. വേണ്ട വേണ്ട, തനിക്ക് രണ്ടറ്റാക്ക് കഴിഞ്ഞിരിക്കുക. ഡോക്ടർമാർ പറയുന്നതൊക്കെ ഞാനിതൊക്കെ ചെയ്യുന്നുണ്ടാ. പത്മാവതി തന്റെ മേലെ ഇത്രയും നിയന്ത്രണം വെച്ചിരിക്കുന്നത് നമ്മളെ നന്മയ്ക്ക് വേണ്ടിയാ. ഭാര്യമാരെ നമ്മുടെ മേലെ 144 കർഫ്യൂ ഒക്കെ ഏർപ്പെടുത്തുന്നത് പത്മാവതി ഇത്രയും കടുംപിടുത്തം പിടിക്കുന്നതുകൊണ്ടാ. തന്റെ മക്കൾ നാലും 4 വഴിയാകാതെ ഒത്തൊരുമിച്ച് കഴിയുന്നത് അതെനിക്കറിയാമോടോ. ആ പെണ്ണിനെ കാണാനാ പോകേണ്ടത്? താൻ പറഞ്ഞു, എപ്പോ വേണമെങ്കിലും നമുക്ക് പോവാം. എന്താടോ പെണ്ണിന്റെ പേര്? ശ്രീദേവി. മഞ്ജു റെഡി ആയില്ലേ മോളെ? അവൾ എപ്പോഴേ റെഡി. മഞ്ജു ദാ വന്നു. ഗുഡ് മോർണിംഗ് ഡാഡി. ഗുഡ് മോർണിംഗ്. വാ ഡാഡി, നമുക്ക് ആലത്ത് വരണ്ട് റമ്മി കളിക്കാം. ഇപ്പൊ വേണോ മോളെ? ഇന്ന് സൺഡേ അല്ലേ, വേറെ ജോലിയൊന്നുമില്ലല്ലോ. വാ ഡാഡി. ഓക്കേ. ആ ചേച്ചിമ്പാ, അയ്യോ എനിക്ക് ഒരുപാട് ജോലിയുണ്ട്. ഓ അതൊക്കെ പിന്നെ ചെയ്യാം. ചേച്ചിരിക്കും ഡാഡി. ഡാഡി ഉടക്കി പോയാലോ. ഗുഡ് മോർണിംഗ് ഫോറസ്റ്റ് അങ്കിൾ. ഗുഡ് മോർണിംഗ്. എന്താ കാര്യം വെച്ചാ അങ്കിളോട് പറ, അങ്കിൾ സമാധാനം ഉണ്ടാക്കാം. ഞാൻ കള്ളക്കളി കളിച്ചെന്ന് ഡാഡിയും ചേച്ചിയും കൂടി പറയുന്നു. ഇവർ രണ്ടുപേരും കൂടി കള്ളക്കളി കളിച്ചത്. ആ ഇപ്പൊ വാളി വൃതയായോ? അല്ലെങ്കിൽ ഇവള് ഭയങ്കരിയാ. മോളെ അങ്കിളിനൊരു കാപ്പി എടുക്ക്. നല്ല ഏവൻ ടീ മധുരം കൂടെ കിട്ടും. ഇരിക്കുള്ളേ. പിന്നെന്തൊക്കെ ഉണ്ടോ വിശേഷം? ഒരു നല്ല വിശേഷം കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ ശ്രീദേവിക്ക് ഒരു വിവാഹാലോചനയായിട്ടാണ് എന്റെ ഇന്നത്തെ ഇങ്ങോട്ടുള്ള ആഗമനം. പയ്യൻ സുന്ദരൻ ഫാക്ടറി ഓണർ. ആളെങ്ങനെയുണ്ട് അങ്കിൾ? സ്മാർട്ട് ആണോ? കല്യാണം നിനക്കല്ല ചേച്ചിക്ക, അവിടെ കഴിഞ്ഞിട്ട് പോരാ. നിനക്ക് കല്യാണക്കാര്യം പറയുന്നത് കേട്ടേ, ഇപ്പഴേ നിന്ന് രസിക്കണ്ട. പോ തലപൊഴിഞ്ഞ്. എങ്ങനെയുണ്ടോ നമ്മളുമായിട്ട് ഇണങ്ങിപ്പോകുന്ന ആൾക്കാരാണോ? ഇണക്കത്തിനൊന്നും ഒരു കുഴപ്പമില്ല, നടന്ന ഇതൊരു നല്ല കാര്യമാ. താൻ കേട്ടു കാണും, തിരുവനന്തപുരത്തെ മംഗലത്തെ വിശ്വനാഥ മേനോൻ. ഓ ഫാക്ടറി സ്വത്തുക്കളൊക്കെയുള്ള വലിയ കുടുംബക്കാരാ. മേനോൻ രണ്ട് അറ്റാക്ക് കഴിഞ്ഞിരിക്കുക, അതുകൊണ്ട് ഇപ്പൊ റെസ്റ്റാ. ഫാക്ടറിക്കാരോട് നോക്കുന്ന മൂത്ത രണ്ട് ആമക്കളാ, അതിൽ ഇളയവനാണ് പയ്യൻ സുരേഷ്. പിന്നെ മേനോന്റെ ഭാര്യയോടുള്ള പത്മാവതി അമ്മ, അവരാണ് ആ കുടുംബത്തിന്റെ ഒരു ഐശ്വര്യം. നല്ല അടുക്കും ചിട്ടയും ഡിസിപ്ലിനും ഒക്കെ ഉള്ള സ്ത്രീയാ. അത് പറഞ്ഞാൽ ശരിയാവില്ല, താൻ നേരിട്ട് പോയി കാണണം. ഒരു കാര്യം ഞാൻ ഉറപ്പുവരാം, ശ്രീദേവിക്ക് ആ വീട്ടിൽ ചെന്നാൽ യാതൊരു കുറവുണ്ടാവില്ല. തനിക്ക് അത്ര വിശ്വാസമാണെങ്കിൽ നമുക്ക് ആലോചിക്കാം, അവരൊന്ന് പെണ്ണി ഒന്ന് കാണട്ടെ. ജസ്റ്റ് കുറച്ചുകൂടെ ഒന്ന് മിള്ളപ്പായ ഞാൻ കമലിനെ പോലെ ആവും. കമലിന്റെ ഡാൻസും മമ്മൂട്ടിയുടെ അഭിനയ ശേഷിയും കൂടെ ഉണ്ടെങ്കിൽ കസറും. അല്ലേ ചാലു, ഒരു വാലും കൂടി വെച്ചാ ശരിക്കും കസറും. എടി നീ അങ്ങനെ തന്നെ കളിയാക്കാന്ന് വേണ്ട, ഒരു ദിവസം നീയും വരും, ഒരു ഓട്ടോ വരാ എന്റെ ഒപ്പ് വാങ്ങിക്കാൻ. ഓ പിന്നെ ടിങ്കു, നീ അവിടെ എന്തെടുക്കുക? ഞാൻ അവിടെ എക്സർസൈസ് ചെയ്യാമേ. ഗുഡ്, കാലത്തെ എക്സർസൈസ് ചെയ്യുന്ന വളരെ നല്ലത് തന്നെ.
എന്താ മമ്മി? നാളെ സുരേഷിന് പെണ്ണ് കാണാൻ പോകുന്നുണ്ട്. ഡാഡിയും ദേവിയും നീയും കൂടാണ് പോകുന്നത്. അയ്യോ, അപ്പൊ സുരേഷ് ഏട്ടൻ വേണ്ടേ? വേണ്ട. പെണ്ണിന്റെ കുടുംബവും ചുറ്റുപാടുകളും അന്വേഷിച്ചറിയുന്നതിന് മുമ്പ് ചെറുക്കനും പെണ്ണും തമ്മിൽ കാണുന്ന സമ്പ്രദായമൊക്കെ അന്തസ്സുള്ള കുടുംബങ്ങൾക്ക് യോജിച്ചല്ല. ആ, പിന്നെ ഞാൻ നിന്നെ അയക്കുന്ന എന്തിനെന്നറിയോ? അല്ല, നിന്റെ ഡാഡി അവിടെ ചെല്ലുമ്പോ കൈ കിട്ടുന്ന സ്വീറ്റ്സ് ഒക്കെ വാരി തിന്നും, സിഗരറ്റ് വലിക്കും. അങ്ങനെ വല്ലതും ചെയ്യുന്നുണ്ടോ നോക്കാൻ വേണ്ടിയാ. പിന്നൊരു കാര്യം, നീ അവിടെ ചെന്ന് വിട്ടുപേരുകളൊന്നും വിളിച്ചു പോകരുത്. ഇവിടെ നിന്ന എന്റെ ലൈഫ് സ്പോയിൽ ആയത് തന്നെ. ഒരു സിനിമ നടനാകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. വല്ല പൂന ഇൻസ്റ്റിറ്റ്യൂട്ടിലും ചേരാന്ന് വെച്ചാ പൈസയില്ല. ദൈവമേ, ഒരു കൊച്ചു കലാകാരന്റെ കൂമ്പടയുന്നു. ഒരിക്കോ ഒരിക്കോ, ചേച്ചിക്ക് വേറെ പണിയൊന്നുമില്ലേ ഇങ്ങനെ പെണ്ണ് കാണാൻ വരുന്നവരെ മുമ്പ് ഫാഷൻ പരേഡ് നടത്താൻ? ഈ ഏർപ്പാടിന് എന്നെ കിട്ടില്ല. വരുന്നവരുടെ ഓരോ വിഡ്ഢി ചോദ്യങ്ങളും നോട്ടവും, പെണ്ണിന് കോങ്കണ്ണുണ്ടോ, അതുണ്ടോ, ഇതുണ്ടോ? ഞാനാണെങ്കിലേ ആദ്യം ചെറുക്കനെ കണ്ട് ഇഷ്ടപ്പെട്ടാലേ ചെറുക്കനെയും പാട്ടും വീട്ടിൽ കയറ്റു. കാര്യം വരുമ്പോ നീ അങ്ങനെ ചെയ്താ മതി. അതത്രേ ഉള്ളൂ. ഇരുന്നാട്ടെ. യാത്രയൊക്കെ സുഖമായിരുന്നു? ആ, അസുഖം വന്നേ പിന്നെ ആദ്യമായിട്ടാ ദൂരയാത്ര. ചേച്ചി, അവര് വന്നു തോന്നു. പാർട്ടി ഇങ്ങനെ ഞാൻ നോക്കിട്ട് വരാം. ഞാൻ കണ്ടിട്ട് നാളെ തിരിച്ചു കൊടുക്കും, അപ്പൊ കണ്ടാ മതി. ഓ, കൽപ്പനയായിരിക്കും. അതെ. ചെറുക്കിനെ കുറിച്ച് അറിയാൻ ആകാംക്ഷയുണ്ടല്ലേ. അമ്മായി അച്ഛൻ കൊള്ളാം, ഒരു തറവാടിയുടെ എല്ലാ ലക്ഷണമുണ്ട്. പിന്നെ കൂട്ടത്തിൽ കൊള്ളാവുന്നൊരു സ്ത്രീയുണ്ട്. ചേട്ടന്റെ ഭാര്യയാകാനാണ് സാധ്യത. ആ, പിന്നൊരു പൊടിപ്പയനുണ്ട്. അവനെ കണ്ടാലറിയാം ആളൊരു വട്ടുകേസാണെന്ന്. പിന്നെ ചേച്ചിയുടെ കാൻഡിഡേറ്റ് ഒരു മണ്ടൻസ് ലുക്കാണ്. ആ, പിന്നെ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ചേരും. അയ്യോ, ഇത് കേട്ട് ഹാർട്ട് ഫെയിൽ ഒന്നാവണ്ട, ഞാൻ വെറുതെ പറഞ്ഞതാ. ചെറുക്കൻ നല്ല റൊമാൻറ്റിക് ഹീറോ എപ്പോലുണ്ട്. ഒന്ന് ചിരിച്ചേ. അപ്പൊ നമുക്ക് മധുരത്തിൽ ആരംഭിക്കാല്ലേ? ആരിക്കും മധുരം കഴിക്കാൻ പാടില്ലെന്ന പറഞ്ഞിരിക്കുന്നത്. എന്നാര് പറഞ്ഞു? മമ്മിയുടെ ഓർഡർ. എനിക്ക് ഷുഗറിന്റെ അല്പം കംപ്ലൈന്റ്. അത് സാരമില്ല, നല്ലൊരു കാര്യത്തിനാകുമ്പോ അല്പം മധുരമൊക്കെ കഴിക്കാം അല്ലേ ഉള്ളേ. വേണ്ട വേണ്ട, താൻ കിട്ടുന്ന മധുരമൊക്കെ വാരി വലിച്ച് തിന്നാലേ എനിക്ക് പിന്നെ ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല. ഇപ്പഴേ എന്നാ വൈകിക്കണ്ട, തിരുവനന്തപുരം വരെ എത്തേണ്ടല്ലേ. മോളെ വിളിക്ക്. തന്റെ തന്നെക്ക് വേണ്ടിയല്ലേ പത്മാവതി അമ്മ അങ്ങനൊക്കെ പറയുന്നത്? മനുഷ്യനെ നാണം കെടുത്തില്ലേ, ഞാൻ ഭാര്യയുടെ അടിമയാണെന്നല്ലേ അദ്ദേഹം കരുതു. എടോ, എല്ലാ വലിയ വീടുകളിലെയും ഭർത്താക്കന്മാര് ഭാര്യമാരുടെ അടിമയായിരിക്കും. ഭാര്യയുടെ അടിമയാകുന്ന ഒരു സുഖമാണെടോ. കല്യാണം കഴിക്കാത്തത് എനിക്ക് എങ്ങനെ അറിയാം? Thank you.
പെൺകുട്ടികളായാൽ ഇങ്ങനെ അടക്കോ ഒതുക്കോ ഒക്കെ വേണം. മോളിരിക്കെ ആ ഞാനാണ് സുരേഷിന്റെ അച്ഛൻ. ഇത് അവന്റെ ചേട്ടന്റെ ഭാര്യ ഗീത. ആ അതെന്റെ ഇളയ സന്തതി ടിങ്കു. പേര് ടിങ്കു എന്നാണെങ്കിലും സ്വഭാവം മങ്കിടയാ. വലിയ സിനിമാ കമ്പക്കാരനാ. ആ ഇത് സുരേഷിന്റെ അനിയൻ ദേവി ഡോക്ടറാ. അപ്പൊ ചെറുക്കം വന്നില്ലേ? അല്ല അവൻ വരായിരുന്നു. അപ്പഴ ഇൻകം ടാക്സിന്റെ പ്രോബ്ലം ചെക്കണക്കിന്റെ പ്രശ്നം പറ്റുമോ? ഇൻകം ടാക്സിന്റെ പ്രോബ്ലം ഒന്നുമല്ല. ചെറുക്കൻ ആദ്യം പെണ്ണിനെ കാണാൻ പോകുന്നത് അന്തസാടാണെന്ന് മമ്മി പറഞ്ഞത്. അതാ ചേട്ടൻ വരായിരുന്നത്. മതി മതി, ഇവർക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാനുണ്ടാവും, സംസാരിക്കട്ടെ. ഇവിടുത്തെ തോട്ടത്തിൽ കുറച്ച് നല്ലൊന്നും ചെടികൾ കണ്ടു, നമുക്ക് അതൊക്കെ ഒന്ന് നോക്കാൻ പറ്റേ? ആ വന്നതെ. ഡോക്ടർ സാർ വല്ലാതെ വേർക്കുന്നത്? ഭയങ്കര ചൂട്. ഈ സമയത്ത് വേർക്കേണ്ട ചേച്ചിയാ. അല്ല ഒന്നും ചോദിക്കണ്ടേ? ഏതുവരെ പഠിച്ചു? എംഎ. ഏതാ സബ്ജക്ട്? മലയാളം. ഏത് കോളേജിലാ പഠിച്ചത്? സോറി മാഡം, നിങ്ങൾ എന്നെങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന എങ്ങനെ? ചേച്ചിക്കും കൂടെ എന്തെങ്കിലും പറയാനൊരു അവസരം കൊടുത്തൂടെ? നിങ്ങൾ മണവളഞ്ചെറുക്കിന് ഡെമ്മിയായിട്ടല്ലേ വന്നത്? അപ്പൊ പിന്നെ ഞാനും ചേച്ചിയുടെ ഡെമ്മി വന്നാൽ എന്താ തെറ്റ്? എന്തെങ്കിലും ഉച്ചത്തിരിക്കുന്നത്? എന്താ ചിരിച്ചൂടെ? ചിരിക്കാം. ഏതായാലും പെണ്ണ് കാണാൻ മമ്മി വരാതിരുന്ന ഭാഗ്യം. എങ്കിൽ ഈ ആലോചന ഇവിടെ വച്ച് തീർന്നേന്. ഭഗവാനേ. ഹലോ, ഈ ലോകത്തിലൊന്നും അല്ലെന്ന് തോന്നുന്നു. അടുത്ത മാസം പാർട്ടി ഇവിടുന്ന് ബാക്കപ്പ് ചെയ്യുമല്ലോ. ആര്? അങ്കിള് പറഞ്ഞത് കൊളിച്ചിരുന്ന് കേട്ടിട്ട് പെണ്ണ് പൊട്ടങ്ങള് കളിക്കുന്നു. പോടി. കൂടെ കൂട്ടി
എല്ലാവരോടും അകത്തോട്ട് വരാൻ പറ. സാധാരണയായിട്ട് അവൾ ഇവിടെയാണ് കിടക്കാറ്. അല്ല, ഇനി മുതലത് പറ്റില്ലല്ലോ. എന്താ ഞാൻ പറഞ്ഞതിന് ഒരു റിയാക്ഷനും ഇല്ലേ? നാണമായിരിക്കും. നീ ഇവിടെ വിളിച്ചിരിക്കായിരുന്നു. കള്ള പാതാ നീ. വളവാ, നിന്നെ അപ്പുറത്തോട്ടേ കിടത്താം. വേണ്ട വേണ്ട, ആന്റിയുടെ മുറി ഇതാണ്. മുറി മാറി കിടന്ന ആന്റിക്ക് ഉറക്കം വരത്തില്ല. അയ്യോ ഉണ്ടോ? നീ ഇവിടെ വന്നിരിക്കണം. വരുന്നുണ്ടോ അതോ മുത്തശ്ശി വിളിക്കണോ? മോളെന്താ വിട്ടിരിക്കുന്നത്? ഉറങ്ങാറായില്ലേ? നീ എന്താ വല്ലാതിരിക്കുന്നത്? ഒന്നുമില്ല. നീ ഇവിടെ ഇങ്ങനെ അടങ്ങിയിരിക്കില്ലെന്ന് ഡാഡി അറിഞ്ഞൂടെ? ഡാഡി, ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ട് 3 മാസമായില്ലേ? അതെ. എന്നിട്ട് ഇതുവരെ ചേച്ചിക്ക് ഒന്നിങ്ങോട്ട് വരാൻ തോന്നിയില്ലല്ലോ. എനിക്ക് ചേച്ചി ഇല്ലാതെ ബോറടിക്കുന്നു ഡാഡി. വിവാഹം കഴിഞ്ഞാൽ എല്ലാ പെൺകുട്ടികളും അങ്ങനെയാണ് മോളെ. അവർക്ക് ഭർത്താവായി, അവരുടെ കാര്യങ്ങളായി. നിന്റെ വിവാഹം കഴിയുമ്പോഴേ നിനക്ക് മനസ്സിലാവും. മോൾക്ക് ശ്രീദേവിയെ കാണണമെന്നുണ്ടെങ്കിൽ അവരോടെ ഒന്ന് പോയിട്ട് വാ. അവളുടെ വിശേഷങ്ങൾ അറിയാം. നിനക്കിപ്പോ വെക്കേഷൻ അല്ലേ? കോളേജ് ഉറക്കാൻ 2 മാസം ഉണ്ടല്ലോ. ഞാൻ പോയ ഡാഡിയുടെ ഒറ്റയ്ക്ക്. അതിനിവിടെ വേലക്കാരില്ലേ മോളെ? ഇന്ന് ഞാൻ പോട്ടെ ഡാഡി. നാളെ ഞായറാഴ്ചയല്ലേ? കാലത്ത് വണ്ടിക്ക് തന്നെ പോയിക്കോ. മോള് വരുന്നുണ്ടെന്നുള്ള വിവരത്തിന് ഞാൻ ഇപ്പൊ തന്നെ ഫോൺ ചെയ്ത് പറയാം. ഫോൺ ചെയ്തൊന്നും പറയണ്ട. ഞാൻ ചെല്ലുന്നത് ചേച്ചിക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ. സോറി മമ്മി. ഈയിടെയായിട്ട് വാര്യർക്ക് കൈപ്പുണ്യം ഏറിയിട്ടുണ്ട്. കറിക്കൊക്കെ നല്ല രുചി. ഇപ്പൊ കറിയൊക്കെ വയ്ക്കുന്നത് ശ്രീദേവിയുണ്ടാടി. ആ നമ്മളെ അതാ ഒരു രുചി വ്യത്യാസം. വാര്യരെ ആരാണ് നോക്കൂ. ത്രിവിക്രം പിള്ള ആയിരിക്കും. എന്താ സാറേ, വിവാഹം കഴിഞ്ഞ് ഭർത്താവിനെ കിട്ടിയപ്പോ ഡാഡി വീടൊന്നും വേണ്ടതല്ലേ? ചേച്ചി ഒന്ന് കൊഴിഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ. അയ്യോ, ഞാൻ മറന്നു പോയാണ് സാറേ. ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ് ആന്റി. ഹായ് ശാലുമോളെ. മോളി ആന്റി അറിയോ? അറിയാ. അയ്യോ, ആന്റി മോൾക്ക് സ്വീറ്റ്സ് വാങ്ങിച്ചോണ്ടിരാ മറന്നുപോയി. സോറി മോളെ. സാരില്ല ആന്റി. വരുന്ന വിവരം ഒന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ടായിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി അയക്കുമായിരുന്നല്ലോ. ആന്റി, എല്ലാവർക്കും ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി. ഷോ, എന്തൊരു വെച്ചിപ്പ്.
മഞ്ജു പുറത്തു നിന്ന് വരുന്നല്ലേ, കൈയൊക്കെ ഒന്ന് കഴുകിയിട്ട്. മഞ്ജു ഞാൻ രാവിലെ കുളിച്ച് ഫ്രഷ് ആയതാ, കൈയൊക്കെ ക്ലീൻ ക്ലീനാ. എങ്കിൽ എവിടെയെങ്കിലും ഇരുന്ന് കഴിച്ചൂടെ, നിന്നോണ്ടാണോ കഴിക്കുന്നത്? എങ്ങനെ കഴിച്ചാലും വയറ്റിലേക്കല്ല ആന്റി പോകുന്നേ. മഞ്ജു ഹലോ, ഹൗ ആർ യു മാൻ? ആ പിന്നെ എങ്ങനെയുണ്ട് ഡോക്ടർ ജീവിതമൊക്കെ? ഇപ്പൊ വീഡിയോ കേസ്റ്റ് ഒന്നും വാങ്ങാൻ പോവാറില്ലേ? ആ അന്നിട്ട് ഫസ്റ്റ് ബ്ലഡ് ഉണ്ടോ? ഇല്ല. അയ്യോ കാണണം, എന്ത് ബെസ്റ്റ് പടമാണെന്നറിയോ. ലഗേജ് ഒന്നും ഇടുന്നില്ലേ? ടാക്സിലുണ്ട്. എന്നിട്ടാണോ ഇവിടെ നിൽക്കുന്നത്? പ്ലീസ് ആ ലഗേജ് ഒന്നും എടുത്തു വെപ്പിക്കാം. പിന്നെ ടാക്സിക്കാരന് കാശ് കൊടുത്തിട്ടുണ്ട്, ബാലൻസ് വാങ്ങിച്ചോളൂ പ്ലീസ് ഡോക്ടർ. പോയിട്ട് വരൂ. ശ്രീദേവി, മഞ്ജിന മുറിച്ച് നിന്റെ മുറിയിൽ കൊണ്ടുപോകും, ഭക്ഷണം ഞാൻ അവിടെ കൊടുത്തയക്കാം. ഞാൻ ഇവിടെ നിന്ന് കഴിച്ചോളാം, വീണ്ടും ഞാൻ വരും. നീ എന്നെ കാണിച്ചത്? ഇങ്ങനെ ഒച്ച വെച്ച് ചിരിക്കാനും സംസാരിക്കാനും നമ്മുടെ വീടാണെന്നാണോ നിന്റെ വിചാരം? എല്ലാത്തിനും അടുക്കും ചിട്ടയും ഡിസിപ്ലിനും ഒക്കെയുള്ള ഒരു വീടാണിത്. എന്താ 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 സംസാരിക്കാൻ പോലും പാടില്ലെന്നോ? ഇവിടെ എന്താ എമർജൻസി ഡിക്ലെയർ ഇരിക്കുന്നു? മോൾ എങ്ങനെ ഇവിടെ കഴിച്ചു കൂട്ടുന്നു? സമ്മതിക്കണം. എനിക്കിവിടെ ഒരു കുറവുമില്ല. എന്നെ ജീവന തുല്യം സ്നേഹിക്കുന്ന ഭർത്താവ് ഉള്ളപ്പോൾ മറ്റെന്ത് കുറവുണ്ടെങ്കിലും അതെനിക്ക് സഹിക്കാനേ ഉള്ളൂ. ചേച്ചിയുടെ മുഖം കണ്ടാൽ അറിഞ്ഞൂടെ ചേച്ചി ഇവിടെ പേടിച്ചു കഴിയാണെന്ന്? ചേച്ചിയെ പെണ്ണ് കാണാൻ ചേട്ടനെ അയക്കാതിരുന്നപ്പോ എനിക്ക് മനസ്സിലായി ഇവിടെ സ്ത്രീഭരണമാണെന്ന്. ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇപ്പോഴേ നോക്കിയും കണ്ട് നിന്നില്ലെങ്കിലേ ചേച്ചിയെയും ചേട്ടനെയും ചിലപ്പോ ആന്റി രണ്ടു മുറി കടത്തി ഉറക്കും. ഷൂ ഒന്ന് പതുക്കെ പറയടി, ഒന്നും കേൾക്കണ്ട. ഓ പിന്നെ കേട്ടാൽ എന്താ, എന്റെ മൂക്ക് ചെത്തു. ആ ഫോറസ്റ്റ് അങ്ങനെ ഇനി ഒന്ന് കാണട്ടെ, കല്യാണം കഴിഞ്ഞ പിന്നെ ആളെ കണ്ടിട്ടേ ഇല്ല. ഇത് കൊറേ ഉണ്ടല്ലോ, ലക്ഷണം കണ്ടിട്ട് പെർമനന്റ് സ്റ്റേ ആണെന്ന് തോന്നുന്നു. എന്റെ വെക്കേഷൻ രണ്ടു മാസം, അത് കഴിഞ്ഞിട്ടേ ഞാൻ പോകുന്നുള്ളൂ. അതിനു മുമ്പ് മമ്മി ഇവിടെ നിന്ന് പാക്ക് ചെയ്തിരുന്നാ മതി. ഇതാ ബാലൻസ്. ആ വെച്ചോളൂ, ലഗേജ് ഒക്കെ എടുത്തതല്ലേ. അഞ്ചു നീ വന്നു കയറുന്നതിന് മുമ്പ് തുടങ്ങിയോ? സോറി രവി. സാരമില്ല ചേട്ടത്തിമ്മേ, ഇതേ തലക്കിട്ട് കണ്ട് കിട്ടാത്തതിന്റെ കുഴപ്പമാ. എന്താ മഞ്ജു ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? രണ്ടു ദിവസം ചേച്ചിയുടെ കൂടെ കഴിയാനാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇവിടുത്തെ പോലീസ് ചിട്ടയൊക്കെ കണ്ടിട്ട് ഒരു ശുദ്ധി കലച്ച് നടത്തേണ്ടി വരുമെന്നാ തോന്നുന്നത്. ദേ എത്ര ദിവസം വേണമെങ്കിലും എന്റെ മോൾ ഇവിടെ നിന്നു, ഇല്ലാത്ത കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കാതിരുന്നാൽ മതി. എനിക്കിവിടെ ജീവിക്കേണ്ടതാ. ചേച്ചി ഒന്ന് ചുമ്മാ ഇരി. ഇതേ 20th century. ആ എനിക്കൊന്ന് കുളിക്കണം. ബാത്റൂം എവിടെ? അവിടെ. ആന്റി ഹായ്. സേമ പായസം എനിക്ക് വലിയ ഇഷ്ടമാണ്, മധുരം കുറച്ച് കൂടുതൽ കിട്ടും. ഇവിടെ ആരും അടുക്കള ചെരുപ്പിടാറില്ല. സോറി ആന്റി. ഹായ് ആപ്പിൾ. നീ കയ്യോ കഴുകിയിട്ടില്ല, ആപ്പിളെങ്കിലും കഴുകിയിട്ട് തന്നൂടെ. ഫ്രൂട്ട്സ് കഴുകാൻ നിന്നാലേ ഫലം കിട്ടുമെന്ന് പേപ്പറിൽ കണ്ടു. ആന്റി ഇത് വായിച്ചില്ലല്ലേ? വരാ ചായ. ഇപ്പൊ ചായ കുടിക്കേണ്ട സമയമല്ല, അല്ലേ വരരെ? അതെ. ചായ കുടിക്കാൻ അങ്ങനെ പ്രത്യേക സമയമൊന്നുമില്ല, ചായ എപ്പോഴും കുടിക്കാമല്ലോ, അല്ലേ വരരെ? ഓക്കെ സർ. മമ്മി എന്താ? ഡോക്ടർ ജോസഫ് ചെറിയ വിളിച്ചിരുന്നു, നാളെ രാവിലെ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓ അല്ല, ആർക്കിവിടെ അസുഖം? ഡാഡിക്ക്. അതിനിവിടെ ഈ ഡോക്ടറല്ലേ? ഡോക്ടർ ജോസഫ് ചെറിയ ഞങ്ങളുടെ ഫാമിലി ഡോക്ടറാ, മാസത്തിൽ ഒരിക്കൽ വന്ന് ഡോക്ടർ ഞങ്ങളെയൊക്കെ ചെക്കപ്പ് ചെയ്യും. അപ്പൊ ഡോക്ടർ സാർ മാർക്കിലേസ് ചേർത്ത് ഡോക്ടറായ പാർട്ടിയായിരിക്കും. ഓ എന്തൊരു സൂട്, ഇവിടെ ആരും കാണുന്നില്ല പണ്ടാറം. തിരുമൽ ദേവാ, നമുക്ക് നല്ല ബിസിനസ് നടക്കണേ. താനായിരുന്നു
താനിത് എപ്പോഴും വീഡിയോ കാസറ്റായിട്ട് വരുന്ന മമ്മി കണ്ടോണ്ടല്ലോ. ഒറ്റമ്മ കാറിൽ പോകുന്ന റണ്ട് കണ്ണുണ്ട് കണ്ടല്ലോ. ആ ഏതൊക്കെ പടങ്ങളുണ്ട്? നല്ല നല്ല പുരാണ പടങ്ങളുണ്ട്. ശ്രീരാമ പട്ടാഭിഷേകം, ഭക്ത കുജേള, പാലാട്ട് കേമൻ. ആ അതൊക്കെ താൻ തന്നെ ഉണ്ടാവും. മമ്മൂട്ടിയുടെ വല്ല പടങ്ങളുണ്ട് ഉണ്ടല്ലോ. ആ ഉണ്ടെങ്കിൽ യൗവണിക അതുണ്ട്. എങ്ങനെ ഉണ്ടാക്കാന്? അതും വേണ്ട. ആ കാണാമറയത്തുണ്ട്. ആ തിരുമൽ ദേവ ഇനി രുക്മുണ്ട്. അത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ സ്ഫോടനമുണ്ട്. അത് വേണ്ട. അതിർത്രം അതെ. ഇനിയും കഥ തുടരും. അതോട് ഇതെങ്ങനെ പോയാലേ? നിന്റെ കഥ അറിയുന്ന കഥ തുടരില്ല. ദിവസം എത്ര കാസറ്റാണ് എടുത്ത് കൂട്ടുന്നത്? ഏഹ് മമ്മി അറിഞ്ഞോണ്ടല്ലോ. മമ്മി സെൻസർ ഓഫീസ് വരുന്നതിന് പറഞ്ഞ ഇതെല്ലാം അങ്ങോട്ട് തിരിച്ചു കൊടുക്കും. ആ പോയാലും പുസ്തകത്തിൽ വായിക്ക. എന്തായി ഞാൻ പറഞ്ഞ കാസറ്റ് കിട്ടി? വലിയ പ്രൈസ് ആണ്, കോസ്റ്റ്ലി ആണ്. എത്ര? 150 രൂപയാവും വിലക്ക്. നോക്കാൻ മാത്രം. ഒന്ന് നോക്കാം. 150 രൂപ അത് കൂടുതല. അയ്യോ ഇത് സർക്ക് വേറെയാണ് സാറേ. കോപ്പിയല്ല, ഒറിജിനൽ ആണ്. ഇതേ കല്യാണമോ? ചോദിക്കില്ല. പത്തി സാധനമാണ്. ഇത് ടെൻ കമാൻഡ്മെന്റ്സ് അല്ലേ? അതെ സാറേ, 10 കൽപ്പനകൾ തന്നെ. പുതിയതായി കല്യാണം കഴിച്ചവർക്കുള്ള എല്ലാ ഐറ്റംസ് ഇതിലുണ്ട്. ഈ വക കാസറ്റുള്ള ഈ പേരിൽ ഇറക്കാൻ പറ്റൂ, അല്ലെങ്കിൽ ഞാൻ എന്നെയോ ഉള്ളിൽ പോയതേ. തിരുമൽ ദേവ മതി മതി, എനിക്ക് ഈ കാസറ്റ് എന്ന് വരും ഒറ്റ കുഞ്ഞറിയാം. കണ്ടിട്ട് 2 ദിവസം കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് വരാം. എന്ന് വെച്ചാൽ താൻ ഇങ്ങോട്ട് വേണ്ടെന്ന് മനസ്സിലായോ? എവിടെ നോക്ക, ഇന്നുറക്കം നാളെ കടം. വളരെ വലിയ നന്ദി. മഞ്ജു ഇത് കാണാൻ പാടില്ല. മഞ്ജു മഞ്ജു സെറ്റ് ചെയ്താ മഞ്ജു. മഞ്ജു അങ്ങനത്തെ ക്യാസറ്റാണ്. മഞ്ജു അയ്യോ മഞ്ജു പറയുന്നേക്ക്. മഞ്ജു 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 ഇല്ല. മഞ്ജു എന്റെ പഴങ്ങാടിക്കണം. അയ്യോ ഞാൻ എന്ത് ചെയ്യും? അയ്യോ മഞ്ജു പ്ലീസ് മഞ്ജു ഇപ്പൊ ഇടരുത്. മഞ്ജു മഞ്ജു പിന്നെ തരാം. അയ്യോ എന്റെ കറണ്ട് പോയല്ലോ. കറണ്ട് വന്നിട്ട് ഞാൻ ഒന്ന് വിളിക്കാം. മറക്കാതെ വിളിക്കണേ. മറക്കാതെ വിളിക്കാം. അയ്യോ ഓ ഇനി കറണ്ട് വരാതെ കൊണ്ടാ വിളി വരില്ലല്ലേ. ഇവിടെ കുത്തിയിരിക്ക. അയ്യോ എത്രയുണ്ട്? 90/120. ആ മിസ് മേനോന് വളരെ ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. എന്റെ പ്രഷർ കൊണ്ടാണ് ഇദ്ദേഹത്തിന്റെ പ്രഷർ നോർമൽ ആയിരിക്കുന്നത്. എന്നാലും എന്നെ വിളിച്ച് ഇടയ്ക്കിടയ്ക്ക് സിഗരറ്റ് വലിക്കാറുണ്ട്. ഇഷ്ടാനുസരണമുള്ള ഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ പറ്റാതെ ഇങ്ങനെ നോർമൽ ആയിട്ടിരുന്നിട്ട് എന്ത് പ്രയോജനം? പത്മാവതി, ആഹാരം കഴിച്ചു കഴിഞ്ഞ് ഒന്ന് പുകച്ചില്ലെങ്കിൽ അതിന്റെ ഒരു വിഷമം. അല്ല ഡോക്ടർക്ക് അറിയാമല്ലോ. ഏതായാലും മേനോൻ സിഗരറ്റ് വലിക്കരുത്. രവി ബാക്കിയുള്ളവരെല്ലാം രവി നോക്കിയാ മതി. ശരി, എനിക്കൊരല്പ തിരക്കുണ്ട്. വരട്ടെ. ഓ വരട്ടെ. ആ ചേട്ടത്തി പോയിരുന്നു. സുരേഷ് ഞാൻ കൈയൊന്നും കിട്ടിക്ക്. ആ കൈ നീ സിഗരറ്റ് വലിക്കാറുണ്ടല്ലേ? ഇല്ല മമ്മി. കള്ളം പറയണ്ട. പിന്നെന്താ ഈ വരുന്നിടെ മഞ്ഞ നിറം? അത് ഓഫീസിൽ. മതി മതി, ഓഫീസ് ചെന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ഉപദേശിക്കാനില്ലല്ലോ. അപ്പോഴായിരിക്കും വഴി കൂടുന്നത്. നോക്ക്, ഇനി ഇത് തുറന്നാലുണ്ടല്ലോ നിന്റെ ഓഫീസ് പോക്കാൻ നിർത്തും. മനസ്സിലായോ? എന്താടാ? അല്ല എനിക്ക് സംശയം. ഈ സിഗരറ്റ് പാക്കിന്റെ മുകളിലെ പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് എഴുതി വെച്ചിട്ടുണ്ടല്ലോ. പിന്നെന്താ ഗവൺമെന്റ് നിരോധിക്കാത്തത്? എങ്കോ ഈ സിഗരറ്റ് വിൽപ്പന കൊണ്ട് 500,000 രൂപ നികുതി ഇനത്തി ഗവൺമെന്റിന് കിട്ടുന്നതെന്ന് അറിയാമോ? അത് ശരി. അപ്പൊ ജനങ്ങളുടെ ആരോഗ്യം പോലും സാരമല്ല, ഗവൺമെന്റ് കാശിട്ടാ എന്നായിരിക്കല്ലേ. അതിപ്പോ നീ പറഞ്ഞത് ശരിയാ. ഗവൺമെന്റിന്റെ കാര്യം അവര് നോക്കിക്കോളും, നീ നിന്റെ കാര്യം നോക്കും. പോയി ബുക്ക് എടുത്ത് വായിക്ക്. അല്ല പഠിക്കാൻ പറഞ്ഞതാ. ആഹാ മോള്, ആ മോള് ഇതുവരെ എവിടായിരുന്നു? ഡോക്ടറെ കുത്തിയെ കൊണ്ട് പേടിച്ചിട്ട് മിടുക്ക്.
ഈ കേസിന് ഞാൻ പോരാ, ഒരു ഗൈനക്കോളജിസ്റ്റിനെയാണ് ആവശ്യം. ചേട്ടാ ഉണ്ടോ ഇല്ലയോ തീരുമാനിക്കുന്നത് പരിശോധിച്ചതിന് ശേഷം വരണം. മോനെ സുരേഷ്, എല്ലാവരുടെയും മുമ്പിൽ വെച്ച് മമ്മി നിന്നെ വഴക്ക് പറഞ്ഞത് വിഷമമുണ്ടല്ലേ? ഇല്ല ഡാഡി, സിഗരറ്റ് വലിയ ആരോഗ്യത്തിന് ചീത്തയാവുണ്ടല്ലോ മമ്മി അങ്ങനെ പറഞ്ഞത്. കഴിവതും സിഗരറ്റ് വലിക്കരുത്. മോനി വന്നേ, മോന്റെ സിഗരറ്റ് ഇരിപ്പുണ്ടോ? ഡാഡിക്ക് രണ്ട് പുക എടുക്കാനാ. ഞാൻ ചോദിച്ചില്ല. ഓ മൈ ഗോഡ്, 220x110. ഇപ്പോഴല്ലേ മഞ്ജു ഇങ്ങനെ ചൂടാകുന്നതിന്റെ കാര്യം മനസ്സിലായത്? ഈ ഒരു വഴിയേ ഉള്ളൂ, പ്രഷർ നോർമൽ ആണെങ്കിൽ ഒരു ഇഞ്ചക്ഷൻ എടുക്കണം. മഞ്ജുവിന്റെ രോഗവും വരുന്നല്ലേ. എനിക്കൊരു അസുഖമില്ല, ഇഞ്ചക്ഷനും വേണ്ട. ശരിയാണോ മഞ്ജുവിന്? ഞാൻ വെറുതെ ഒന്ന് പേടിപ്പിച്ചതല്ലേ. ഷീസ് ഓൾ റൈറ്റ്. ഡോക്ടർ സാറേ, എന്താ ഇന്നലെ ഞാനേ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, എന്താ കാര്യം? മനസ്സിലായില്ലേ? ഇനി മനസ്സിലായില്ലേ? ഒന്ന് ഉച്ചത്തി പറ. ഇവിടെ ഉച്ചത്തി സംസാരിക്കാൻ പാടില്ലെന്നറിയില്ലേ? There is a limit for everything. ഇതൊരു നാശമായല്ലോ. പറയാനുള്ള കാര്യങ്ങൾ തുറന്നു പറയാം. ഒച്ച വെച്ച് ബഹളം കൂട്ടരുന്നേ ഉള്ളൂ. എന്താന്ന് വെച്ചാൽ തുറന്ന് പറ. എന്താ ഇത്? നീ എന്താ ഇത്ര ഉച്ചത്തി ബഹളം വയ്ക്കുന്നത്? അതെന്നാണ് ഞാനും പറഞ്ഞത്, ഇവിടെ ഒച്ച വെച്ച് സംസാരിക്കാൻ പാടില്ല, അത് തെറ്റാണ്, ആന്റിക്ക് അത് ഇഷ്ടപ്പെടില്ല, ആന്റി വഴക്ക് പറയും, ഇതൊക്കെ ഞാൻ പറഞ്ഞതാ. പക്ഷെ ദേവി കേൾക്കണ്ടേ? ഡോക്ടറാണെന്നുള്ള ഗമയാ, അതുകൊണ്ട് ആന്റി അനുസരിക്കാത്തത്. എന്തോ രവി, ഇത് ഇത്രയും വിദ്യാഭ്യാസമുള്ള നിനക്ക് ഞാൻ പറഞ്ഞിരുന്നു ഡിസിപ്ലിന്റെ കാര്യം. സോറി മമ്മി. ഇറ്റ്സ് ഓൾ റൈറ്റ്. ചേട്ടത്തിമേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അനിയത്തിയോട് മര്യാദയ്ക്ക് പറയണം. എന്ത് രവി കാര്യം? വെറുതെ ആവശ്യമില്ല, മമ്മിയെ കൊണ്ട് എന്നെ വഴക്ക് കേൾപ്പിക്കുന്ന പണിയൊക്കെ ഒപ്പിക്കുന്നത്. ഇന്നലെ പ്രഷർ അധികമാണെന്ന് പറഞ്ഞ് വരട്ടില്ലേ, അതിന് പകരം തീർത്തായിരിക്കും. ഇതാരുടെ ചെരുപ്പിന്റെ അടയാളമാണ്? ഇതാരുടെ ചെരുപ്പിന്റെ അടയാളമാണെന്ന്? ഇത് ഹൈ ഹീൽ ഇടുന്ന ആരുടെ ചെരുപ്പിന്റെ അടയാളമാണ്? ഇവിടെ ഹൈ ഹീൽ ചെരുപ്പിടുന്നത് മഞ്ജു ചേച്ചി മാത്രമേ ഉള്ളൂ. അത് ഞാൻ ഇപ്പൊ കണ്ടുപിടിച്ചുതരാം. ചേച്ചി എഴുന്നേറ്റ്. എന്തിനാ എഴുന്നേറ്റ്? ആ ചെരുപ്പൊന്ന് കാണിച്ചേ. ആ അത് തന്നെ നാളെ ചെലവിട്ടിരിക്കുന്നു. മഞ്ജു ഗാർഡനിൽ പോയിട്ട് ആ കാലോടെ അകത്തു കാണും അല്ലേ? അതിന് ഞാനിന്ന് പുറത്തിറങ്ങിട്ടേ ഇല്ല. ഈ വീട്ടിനകത്ത് ആര് ചെരുപ്പിട്ട് അഴുക്കാക്കിയോ അത് അവരവരെന്നെ വൃത്തിയാക്കണമെന്നൊരു നിയമമുണ്ട്. അതിന് ഡാഡി എന്നോ മമ്മി എന്നോ വ്യത്യാസമില്ല അല്ലേ മമ്മി? അതിന് ഞാനല്ലേ ചെയ്തത്. ഇത് ചേച്ചിയുടെ ചെരുപ്പിന്റെ ആളല്ലേ, ചേച്ചി എന്നെ തുടയ്ക്കണം. ഞാനും അതിന് ഒരാളെ നോക്കണം. ഇരിക്കാൻ വരട്ടെ, മഞ്ജു തന്നെ തുടയ്ക്കണം. ഞാൻ ചെയ്യാത്ത കുറ്റമാണിത്.
പക്ഷെ എന്നെ കൊണ്ട് തന്നെ തുടപ്പിക്കണം നിർബന്ധമാണെങ്കിൽ ചോദിക്കാം. വേണ്ട മഞ്ജു, ഞാൻ തുടച്ചോളാം. ഗീതയോടെ ഇരിക്കെ ആരെഴുക്കാക്കിയോ അവർ തന്നെ തുടച്ചാൽ മതി. വേണ്ട, ഞാനിത് ചെയ്തെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്. ഞാൻ തന്നെ തുടച്ചോളാം. ഇല്ല മമ്മി, ഞാൻ ഞാനാണ് മഞ്ജുവിനെ ചെരുപ്പെടുത്തോളെന്ന് ഇവിടെ അഴുക്കാക്കിയത്. ഇങ്ങനെയുള്ള പ്രവൃത്തികളൊന്നും എനിക്ക് ഇഷ്ടമല്ല. ഞാൻ പറഞ്ഞേക്കാം. മഞ്ജു, നീ തുടക്കണ്ട, അവിടെ വെച്ചേക്ക്. വന്നിരിക്കെ. എന്താ മഞ്ജു ഒറ്റയ്ക്ക് പുറത്തുനിന്നിരിക്കുന്നത്? ഒറ്റയ്ക്ക് പുറത്തിരിക്കാൻ പാടില്ലെന്നും ഇവിടെ നിയമമുണ്ടോ? മാഡം ഒന്ന് വളരെ ചൂടിലാണല്ലോ. ഒന്ന് പ്ലസന്റ് ആയിരുന്നു ഇവിടെ. പ്ലസന്റ് ആയിട്ട് ഇവിടെ കഴിയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ വീട്ടിലെ ഡിസിപ്ലിനും നിയമം അങ്ങനെയാണല്ലോ. ഞാൻ നാളെ എന്റെ വീട്ടിലേക്ക് പോവാം. ഐ എം സോറി മഞ്ജു. ഇന്നലെ മഞ്ജു മമ്മിയെ കൊണ്ട് തന്നെ വഴക്ക് കേൾപ്പിച്ചപ്പോഴാണ് ദേഷ്യത്തിലാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. അത് മഞ്ജുവിന് ഇത്രയും ഫീലിംഗ് ഉണ്ടാക്കുമെന്ന് ഞാൻ കരുതിയില്ല. നിങ്ങളൊക്കെ ഇവിടെ എങ്ങനെ ജീവിക്കുന്നു? തടിമാടന്മാരായ നാലാണുങ്ങൾ ജീവിക്കുന്ന വീടാണിത്. ഒച്ചത്തിൽ സംസാരിക്കാൻ പാടില്ല, ചിരിക്കാൻ പാടില്ല. ഇതെല്ലാം ഒരുതരം അടിമത്തമാണ്. അടിമത്തമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല, ഡിസിപ്ലിൻ ആയിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. ഡിസിപ്ലിൻ അതിര് കടന്ന എല്ലാം ഒരുതരം അടിമത്തമാണ്. കുട്ടിക്കാലം മുതല് ഞങ്ങൾ വളർന്നു വന്നത് ഇങ്ങനെയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. തോന്നിയിട്ടില്ലെന്ന് പറയുന്ന തന്നെ ഒരുതരം കോംപ്ലക്സ് ആണ്. മനസാക്ഷി മറച്ചു വെച്ചുകൊണ്ടുള്ള അഭിനയം. മഞ്ജുവിനോട് സത്യം പറയാനല്ലോ, മമ്മിയുടെ ഈ നിയമങ്ങൾ ഞങ്ങൾ പൂർണ്ണ മനസ്സോടെയാണ് അനുസരിക്കുന്നതെന്ന് മഞ്ജുവിന് തോന്നിയിട്ടുണ്ടോ? ഇതൊരു വീടാണ്, അല്ലാതെ ജയിലൊന്നുമല്ല. ഈ കർശനമായ നിയമങ്ങൾ മാറ്റണം രവി. എങ്ങനെ മാറ്റണമെന്നാണ് മഞ്ജു പറയുന്നത്? അതിനൊക്കെ ഒരു വഴി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. ആരെ കയ്യിലെടുത്താലാണ് ഇവിടുത്തെ എല്ലാവരുടെയും ആക്ടിവിറ്റീസ് മനസ്സിലാക്കാൻ കഴിയുക? ടിങ്കുവിനെ പിടിച്ചാൽ കഴിയൂ, അതോ ശാലുമുള ആയാലോ? ഒന്നുമില്ല മോളെ, നമ്മൾ ഉറങ്ങുന്നില്ലേ? എന്നാ വാ, മോളെ ആന്റിയുടെ കൂടെ ഇരിക്കെ, നമുക്ക് എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ പറയാം. നമുക്ക് ഈ വീട്ടിൽ ആരുടെ കൂടുതൽ ഇഷ്ടം? എന്തിനാ ആന്റി? വെറുതെ ആന്റിക്കൊന്നും അറിയാനാ. അത് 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 എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ ആന്റിയോടാ. എന്നോടോ? നീ ആള് കൊള്ളാലോടി, മണി ഇടിക്കായിരിക്കും. അല്ല ആന്റി, ഞാൻ നേരെ പറഞ്ഞു ആന്റി സ്മാർട്ടാ. എന്താ നോക്കൂ, സ്മാർട്ട് ആയിക്കൂടെ. ഞാൻ സ്മാർട്ട് ആയാലേ ഉദ്ദേശിക്ക് പിടിക്കൂല. ഡാൻസ് കളിക്കാനും പാട്ട് കേൾക്കാനും വീഡിയോ കാണാനും എനിക്ക് എന്ത് ഇഷ്ടമാണെന്നോ. പക്ഷേ മുത്തശ്ശി സമ്മതിക്കില്ല. മുത്തശ്ശിക്ക് എല്ലാം ടൈം ടേബിളാ. നോക്ക്, മുത്തശ്ശിന് ഇഷ്ടമാണോ? മുത്തശ്ശൻ പാവാ. മുത്തശ്ശിയോ? ആന്റി മുത്തശ്ശിയോട് പറയോ. ആന്റി ആരോടും പറയില്ല, മോള് പറഞ്ഞു. മുത്തശ്ശി ഒരു മൂശാട്ടിയാ. എന്നാലും എന്നോട് ഇഷ്ടണ്ട് കേട്ടോ. ആന്റി പറയോ. ആന്റി ആരോടും പറയില്ല മോളെ. മോളോട് മുത്തശ്ശിക്ക് ഇഷ്ടമാണെങ്കിൽ നോക്കെന്തിനും മുത്തശ്ശിയോട് ദേഷ്യം? ദേഷ്യമൊന്നല്ല, അതേ എനിക്ക് ഡാൻസ് പഠിക്കണം എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി സമ്മതിച്ചില്ല. നസരിയിലേ അനുമോക്കും നിഷുമോക്കും എല്ലാവർക്കും ഡാൻസ് അറിയാം, എനിക്ക് വന്ന് പഠിക്കണം. പക്ഷെ മുത്തശ്ശി സമ്മതിക്കില്ല ആന്റി. ശരി, മോള് വിഷമിക്കണ്ട, നമുക്ക് ആന്റി ഡാൻസ് പഠിപ്പിച്ചുതരാം. പക്ഷെ ഒരു കണ്ടീഷൻ, ആന്റി പറയുന്ന പോലെ അനുസരിക്കണം. ഓക്കെ? ശരി ആന്റി. ദാ വാ.
ഈ പ്രിന്റിംഗ് നന്നായിരിക്കുന്നല്ലേ ചേച്ചി? ഡാഡി ഡാഡി ഡോക്ടർ സാറേ ആ കാറിന് കീ ഒന്നും തരാം. എനിക്കൊന്ന് ബീച്ച് വരെ പോകാന്. അതിന് മഞ്ജുവിനോടത്തെ വഴികളൊന്നും പരിചയമില്ലല്ലോ, പിന്നെ എങ്ങനെയാ? അതിന് കീഴായിട്ടാണല്ലോ എണ്ണം കൂടെ പോകുന്നത്. അയ്യോ അത് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. പോകുന്നൊക്കെ കൊള്ളാം, പക്ഷെ മമ്മി വരുന്നതിന് മുമ്പ് അണ്ണനെ എത്തണം. അല്ല വണ്ടി ഓടിക്കാൻ അറിയോ? കണ്ടോ വാ വാ. ചേട്ടത്തമ്മേ പാത്തിക്ക് വണ്ടി ഓടിക്കാൻ അറിയോ? അത് എവിടെ കൊണ്ട് ചേർത്തു? അതൊന്നും ഇല്ല, ആർക്കറിയാം. നടന്ന് നടന്ന് ക്ഷീണിച്ച് ചേച്ചി, ക്ഷീണം മാത്രം നമുക്ക് കുറച്ച് കപ്പൽ ഞാൻ ചോദിച്ചാണ്. അതിനു മുത്തശ്ശി കാണുന്നില്ലല്ലോ. വേണ്ട വേണ്ട, കപ്പലേണ്ട ഒന്നും വേണ്ട, നമുക്കത് അവിടെ പോയിരിക്കാം. വലിയ ആഗ്രഹമാണല്ലേ. ആര് പറഞ്ഞു? അത് ടിങ്കുന്റെ മുഖം കണ്ട കറിഞ്ഞു. സത്യം പറയാലോ ചേച്ചി, സിനിമ അഭിനയിക്കുക എന്നാണ് എന്റെ ജീവിത ലക്ഷ്യം. എനിക്കൊരു മമ്മൂട്ടിയാണ് ചേച്ചി. മമ്മൂട്ടി അറിയോ? ഏത് ഫിലിം സ്റ്റാർ മമ്മൂട്ടി അല്ലേ? അതെ ചേച്ചി, നമ്മുടെ സൂപ്പർ സ്റ്റാർ. ഓ, നമ്മുടെ നബീസയുടെ ഇക്ക. ഏത് നബീസ ഏത് ഇക്ക? എന്റെ കൂടെ പഠിച്ച നബീസയുടെ ബ്രദറാണ് ഈ മമ്മൂട്ടി. എന്റെ വീട് എറണാകുളത്തല്ലേ? എന്റെ വീടിന്റെ നാലാമത്തെ വീടാണ് മമ്മൂട്ടിയുടെ വീട്. ടിങ്കുന്റെ കാര്യം വേണമെങ്കിൽ ഞാൻ മമ്മൂട്ടിയോട് പറഞ്ഞ് ശരിപ്പെടുത്താം. ഓ യെസ്. എന്റെ മനസ്സാണ് ചേച്ചി മാത്രം ഉണ്ടായുള്ളൂ. സത്യം പറയാലേ ചേച്ചി, കൂട്ടിലൂടെ കിളിയെ പോലെയാണ് ഞാൻ വീട്ടിൽ താമസിക്കുന്നത്. എന്റെ നശിച്ച ജീവിതം ഉപേക്ഷിച്ച് അനന്തമായ ആകാശത്തോടി സ്വതന്ത്രമായി പറന്നു നടക്കണം. എന്നാ പിന്നെ ടിങ്കു പറഞ്ഞൂടെ, ഇങ്ങനെ മമ്മി പേടിച്ചിരുന്നാലേ മമ്മൂട്ടി ആവാൻ പറ്റില്ല. ഞാൻ പറഞ്ഞതിനനുസരിച്ച് ടിങ്കുന് ഞാൻ മമ്മൂട്ടിയൊക്കെ തരാം. തരുവോ ചേച്ചി? അത് ഞാൻ പഠിപ്പിച്ചുതരാം മോനെ. പക്ഷെ ഒരു കാര്യം, നിങ്ങൾ രണ്ടുപേരും എന്ത് ഓർമ്മിക്കണം. ചേച്ചി പറയുന്ന എന്ത് ഞാൻ കേൾക്കാം. വെരി ഗുഡ്. ആദ്യം നമ്മളുടെ വീട്ടിലുള്ള എല്ലാവരും നമ്മൾ കയ്യിലെടുക്കണം. ഓരോരുത്തർക്ക് എന്തൊക്കെയാണ് ഇഷ്ടമെന്ന് നിങ്ങൾ എന്നോട് പറയണം. ഫോർ എക്സാമ്പിൾ ആന്റി, ആന്റിക്ക് സെൻസർ ഓഫീസും ഡിസിപ്ലിനും വീട്ടിലെല്ലാവരും അടുത്ത് കിട്ടയുമായി നടക്കണം എക്സെട്രാ എക്സെട്രാ. അതുപോലെ അങ്കിൾ എന്തൊക്കെയാണ് ഇഷ്ടം? ആന്റിക്ക് ഇങ്ങനെ ചെടികളൊക്കെ നട്ടു വളർത്തുന്നതിനോടാണ് താല്പര്യം. ചേച്ചി കേൾക്കണം ഒരു ദിവസം. എന്തോ എന്താ കാടി വന്നേ? ഈ പൂ എങ്ങനെ ഉണ്ടായെന്ന് എനിക്കറിയാമോ? ഇല്ല. അതിങ്ങനെ മുട്ടായി വളർന്ന് വിടർന്ന് വീണ്ടും ഞാൻ പറയുന്നത് കേൾക്കണം. വിടർന്ന് വലുതായി ഇങ്ങനെ കൊല കൊല കൊലയായിട്ട്. ചേച്ചിക്ക് എന്തിനോടാ ഇഷ്ടം? ചേട്ടത്തിക്ക് എന്തിനോടാ ഇഷ്ടം? ഞാൻ പറയാണ്ടി, മമ്മി എന്നെ രാവിലെ കണ്ണാടിയുടെ മുമ്പിലേ സുരേഷായിരുന്നു. ചീട്ട് കളിക്കാൻ വലിയ ഇഷ്ടം. ചീട്ട് കളിക്കാൻ? ഒരു ദിവസം ഇവിടെ ആരെയും കാണുന്നില്ല. ഓഫീസിനകത്ത് ഇതാണ് പരിപാടി അല്ലേ? എന്ത് എന്ത് പരിപാടി? ഏറ്റകളി, വെള്ളാളി, ചീട്ടകളി. കൊള്ളാം. ഇതുപോലെ വീട്ടിൽ പോലെ എന്റെ തലക്ക് അടിച്ചു. നീ എവിടെ വെച്ചിട്ടാ എന്റെ അകത്ത് കയറി വന്നത്? ഓഫീസിൽ കയറി വരുന്നതിന് ചില മാനേഴ്സ് ഒക്കെ അല്ലേ? ബ്ലഡി ഫൂൾ. വെള്ളാളിച്ച് നിന്നിട്ട് വരണ. ഇന്ന് മമ്മ എടുത്ത് പറഞ്ഞിട്ട് ബാക്കി കാര്യം.
നീ ചൂടാകാതെ നിനക്കിപ്പ എന്താ വേണ്ടത്? ഞാൻ ഒരു 25 രൂപ കടം ചോദിക്കാൻ വന്നു. 25 രൂപ കൊണ്ടുപോയി സൂയിക്ക്. 100 അഭിപ്രായത്തിൽ ഇത് പോരാ, ഇത് കൂടെ വെച്ചോ. അത് ശരിയാ. നീ വീട്ടിൽ ചെന്ന് മമ്മിയോട് ഇവിടെ നടന്നു പറയുന്നത് കേട്ടോ. ശരി ശരി, മമ്മി ചോദിച്ചാലേ ഞങ്ങളോട് അക്കൗണ്ട്സ് ഒക്കെ പറയണം. അറക്കല്ലേ ആ ചേട്ടന്മാര്, ഇനിയും ചിലപ്പം പൈസക്ക് ആവശ്യം വരും. അങ്ങനെയാണോ സമീപിക്കും? ഓക്കെ, വെള്ളം അടിക്കാറുണ്ടോ? വീട്ടിൽ ഇരുന്ന് കളിക്കാൻ നട്ടില്ലാതെ ഒരു സ്ഥാപനത്തിൽ ഇരുന്ന് ചീട്ട് കളിക്കും വെള്ളടിക്കൊക്കെ ചെയ്യുന്നത് ശരിയല്ല. എന്താ മമ്മിയോട് പറയത്തത്? പൊന്നുട്ട് വരുന്ന താറാവിന് ആരെങ്കിലും കൊല്ലുവച്ചി അവർ ഓഫീസിൽ നിന്ന് കളിക്കാൻ ഇനി കോളം ദിവസം ഇടയ്ക്കിടയ്ക്ക് ചില്ലറ കിട്ടാറുണ്ട്. ചില ദിവസം പോക്കറ്റ് മണി തരില്ലെന്ന് പറയുമ്പോ ഞാൻ ഇപ്പൊ മമ്മയെടുത്ത് പറയുന്ന പറയും വേറെ പൈസ വാങ്ങിക്കാറുണ്ട്. അപ്പൊ ടിങ്ങിന് ബ്ലാക്ക് മെയിലിംഗ് അറിയാല്ലേ? അജി ചേച്ചന്റെ മമ്മൂട്ടി അത് ഞാൻ ഏറ്റുമേ. അത് ഞാൻ ഏറ്റു. ഇന്ന് വീട്ടിൽ പോയി നമുക്കൊരു പ്ലാൻ ഉണ്ട്. അറിയാനായി ഞാൻ പറഞ്ഞ ഓർമ്മയില്ല. പിന്നെ വേണ്ടില്ല. ചേട്ടാ, ഇത് വായിച്ചിട്ട് ഒന്നും മനസ്സിലാവുന്നില്ല. എന്താണ് ഇത്? പാംസ്ട്രി ആണല്ലോ, നിനക്കിത് ഒന്ന് കിട്ടി. അയ്യോ, എന്റെ അല്ലാട്ടോ, മഞ്ജു ചേച്ചിയതാ. ചേച്ചി എത്ര നന്നായിട്ട് കൈ നോക്കുന്നറിയാം. ഞാൻ ചുമ്മാ എടുത്ത് മറിച്ചു നോക്കിയതാ. ഞാനിവിടെ ഉണ്ടേ. എന്തോ ഉച്ചത്തില വിളിച്ചു നോക്കി, മമ്മി ഉണ്ടായിരുന്നപ്പോ കെട്ട് കെട്ടിച്ചേന്. ഇതാരും മഞ്ജു. ടിങ്കു, എന്റെ മുറിയിലിരുന്ന് ഒരു പുസ്തകം കാണുന്നില്ലല്ലോ. ഇതാണോ? നീ ഈ പുസ്തകം കൊണ്ട് നടക്കണോ? ഞാനിത് അന്വേഷിക്കാൻ ഇനി ഒരു സ്ഥലവുമില്ല. അസ്ത്രരേഖാശാസ്ത്രം ഞാനും ഒന്ന് പഠിക്കാൻ കരുതി. നീ ഇപ്പൊ അസ്ത്രരേഖാശാസ്ത്രം ഒന്നും പഠിക്കണ്ട, ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത് പഠിച്ചാ മതി കേട്ടോ. അല്ല, മഞ്ജു നന്നായിട്ട് കൈ നോക്കുമെന്ന് കേട്ടല്ലോ. അങ്ങനെയൊന്നുമില്ല, ചെറുതായിട്ടൊക്കെ. മഞ്ജു എന്റെ കൈ ഒന്ന് നോക്കിക്കേ. അയ്യോ വേണ്ട ചേട്ടാ. മഞ്ജു, ഞാൻ ഇന്ന് പുതിയൊരു കോൺട്രാക്ടിൽ ഒപ്പിടുന്ന ദിവസമാണ്, അതെങ്ങനെയുണ്ടെന്ന് നോക്കിയാൽ അറിയാമല്ലോ. പ്ലീസ് മഞ്ജു. ശരി. പക്ഷെ ഒരു കാര്യം, ഞാൻ കൈ നോക്കുമ്പോ ആരും അടുത്തുണ്ടാവുന്ന എനിക്ക് ഇഷ്ടമല്ല. എനിക്കും ഇഷ്ടമല്ല. നീ വെക്ക് പോടാ. ഈ കൈ ആരും കാണിക്കരുത്. എന്റെ ലൈഫിൽ ഞാൻ ഇതുപോലെ ഒരു കൈ കണ്ടിട്ടില്ല. എന്താ അത്രയ്ക്ക് മോശമാണോ? രാജേട്ടൻ ഇവിടെയൊന്നും നിൽക്കേണ്ട ആളല്ല, ഒരു വേൾഡ് ചാമ്പ്യൻ ആകേണ്ടതാ. ചാമ്പ്യനോ? കപിൽ ദേവിനെ പോലെ ഒരു ക്രിക്കറ്റർ ആകേണ്ടതായിരുന്നു. അതിന് ഞാൻ ചെറുപ്പത്തിൽ ഒരു കുട്ടിയും പോലും പോലും കളിച്ചിട്ടില്ല. നോക്കട്ടെ അവിടെ. പക്ഷെ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. വില്ലേജ് കളിക്കാറുണ്ടോ? ഇല്ല. ചെസ്സോ? അങ്ങനെ വരട്ടെ. പ്ലെയിങ് കാർഡ്സ്? അത് പിന്നെ. അതില്ലേ മഞ്ജു, യു ആർ റിയലി ഗ്രേറ്റ്. താങ്ക് യു. റമ്മി കളിയിൽ എന്നെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. കണ്ടോ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഏതെങ്കിലും ഒരു കളിയിൽ എക്സ്പെർട്ട് ആയിരിക്കും. പ്ലെയിങ് കാർഡ്സിൽ ആരും തോൽപ്പിക്കാറില്ലെന്നല്ലേ പറഞ്ഞത്? അതെ. നാളെ നമുക്കൊരു കൈ നോക്കാം. അയ്യോ, ഇവിടെ ഇരുന്ന് കളിക്കാനോ? മമ്മി അറിഞ്ഞാൽ. അതിന് വീട്ടിൽ കാശ് വെച്ച് ഗാംബ്ലിംഗ് നടത്തുന്നില്ലല്ലോ. അത് വേണോ? സാറിങ്ങനെ പേടിച്ചാലോ. ഞായറാഴ്ച ആന്റി പുറത്തു പോകുന്ന നമുക്ക് കളിക്കാം. ദാറ്റ്സ് എ ഗുഡ് ഐഡിയ. മഞ്ജു കൂടി ഇരുന്നേ. ചേച്ചി എന്തിനാ എന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ടന്നെ? മഞ്ജു നന്നായിട്ട് കൈ നോക്കുന്ന രാജേട്ടൻ പറഞ്ഞല്ലോ, ശരിയാണോ? എന്റെ കൈയൊന്ന് നോക്കിക്കേ. കൈയൊക്കെ നോക്കാം. പക്ഷെ അതിനും ഒരു കാര്യം. എന്താ? ഞാൻ കൈ നോക്കി പറയുന്ന സത്യമാണെങ്കിൽ അതങ്ങ് തുറന്ന് സമ്മതിക്കണം. ശരി. തുറന്ന് പറയുന്നതിൽ വിഷമമില്ല. ഇല്ല.
ചേച്ചി ആളൊരു കേമി തന്നെ. വിവാഹത്തിന് മുമ്പ് എല്ലാ പെണ്ണുങ്ങളെയും പോലെ ചേച്ചിക്കും ചില റൊമാൻസ് ഒക്കെ ഉണ്ടായിരുന്നല്ലേ? ഏയ് അങ്ങനെയൊന്നുമില്ല. ദേ കള്ളം പറയരുത്, ഞാനല്ല പറയുന്നത്, ഈ കയ്യിലെ രേഖയെ പറയുന്നത്. നിങ്ങളത് ലവ് മാരേജ് ആയിരുന്നോ? അല്ല, അറിയെങ്കിലും മാരേജായിരുന്നു. ദേ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറയാനുണ്ട്. കള്ളം പറയണേ ഞാൻ ഇനി പറയുന്നില്ല. ഇല്ല കള്ളം പറയില്ല. എന്നാ പറ, നിങ്ങളുടെ വിവാഹത്തിന് മുമ്പ് ചേച്ചി രാജ്യത്ത് നമ്മെ കണ്ടിട്ടില്ലേ? ആ കഥ നടത്തേ. കഥ ഒക്കെ ഞാൻ അടച്ചോളാം. ഇനി പറ, ഞാൻ രാജ്യത്തിനെ ആദ്യമായി കണ്ടത് നല്ല കോളേജിലേക്കാണ്. അന്ന് എന്റെ ഒരു ഡാൻസ് ഉണ്ടായിരുന്നു. ഡാൻസോ? അപ്പൊ ചേച്ചിക്ക് ഡാൻസ് അറിയോ? അറിയാം. ഈ സത്യം ഇവിടെ ആർക്കും അറിഞ്ഞുണ്ടോ? അന്ന് രാജ്യത്തിന് എന്റെ ഡാൻസ് നന്നായി ഇഷ്ടപ്പെട്ടു. ഡാൻസോ? അതോ ഡാൻസ് അറിയോ? രണ്ടും. ഇപ്പൊ ഞാൻ പറഞ്ഞു ശരിയല്ലേ? എന്നിട്ട് ലവ് മാരേജ് അല്ലെന്ന് കള്ളം പറഞ്ഞു. നിങ്ങൾ കല്യാണത്തിന് മുമ്പ് പരിചയക്കാരായിരുന്നെന്ന് ഇവിടെ ആർക്കും അറിയില്ല. അറിഞ്ഞ മമ്മി അന്ന് എന്നെ ഇവിടുന്ന് ഇറക്കി വിടും. പിന്നെ കല്യാണം കഴിഞ്ഞ 5 വയസ്സുള്ള ഒരു കുട്ടിയായി, ഇപ്പോഴല്ലേ ഇറക്കി വിടാൻ പോകുന്നത്. ചേച്ചി ചേച്ചി, എനിക്ക് ഡാൻസിന് 2 സ്റ്റെപ്പ് കാണിച്ചു തരാം. അയ്യോ, ഞാനതൊക്കെ മറന്നു. പഠിച്ചത് വല്ലവരും മറക്കോ? വാ ചേച്ചി, നമുക്ക് ടെറസിലേക്ക് പോകാം. ഞാനില്ല. മമ്മി അറിഞ്ഞാൽ? മമ്മി അറിഞ്ഞല്ല. ഡാൻസ് ചെയ്യുന്ന അത്ര വലിയ കുറ്റമാണോ? ഡാൻസ് ചെയ്യുന്ന കുറ്റമാണെങ്കിൽ ചേച്ചിയുടെ ഡാഡി ചേച്ചി ഡാൻസ് പഠിപ്പിക്കും. ഇല്ലല്ലോ, ഈ നൃത്തകല എന്ന് പറയുന്നത് ദൈവീകമാണ്. ഒരു കലാകാരിയായ ചേച്ചി അതൊരിക്കലും നശിപ്പിക്കരുത്. വാ ചേച്ചി, പ്ലീസ്. ഹായ്, ബ്യൂട്ടിഫുൾ ചേച്ചി, നന്നായിരിക്കുന്നു. കണ്ടിട്ടും കണ്ടിട്ടും മതിയാവുന്നില്ല. ഒരു 2 സ്റ്റെപ്പ് കൂടെ കാണിച്ചു ചേച്ചി. ഞാൻ അറിയാതെ അങ്കിൾ ഞാൻ നിർബന്ധിച്ചിട്ടാണ് ചേച്ചി നൃത്തം ചെയ്തത്. തെറ്റെന്റേതാണ്? തെറ്റ് നിന്റേതല്ല കുട്ടി, തെറ്റെന്റേതാ. ഈ വീട്ടിൽ ഇത്രയും ഭംഗിയായിട്ട് നൃത്തം ചെയ്യാൻ അറിയാവുന്ന ഒരാളുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നില്ല. ആ തെറ്റെന്റേതാ. എന്റെ മരുമകൾക്ക് നൃത്തം ചെയ്യാൻ അറിയാവുന്ന പറയുന്നതിൽ എനിക്ക് അഭിമാനമേ ഉള്ളൂ. ഞാൻ ഒരു ചെറിയ കലാകാരനാ മോളെ. ഞാൻ പണ്ടേ ബോംബെ ബിസിനസ് മാനേജ്മെന്റ് പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് മനോഹരമായിട്ട് തബല വായിക്കാൻ അറിയുന്ന ഒരു കൂട്ടുകാരൻ എനിക്കുണ്ടായിരുന്നു. ഞാൻ അവന്റെ കൂടെ കൊറേ നാള് ശിഷ്യനായിട്ട് നടന്നതാ മോളെ. കൈ നോക്കി അങ്കിൾ, ഇങ്ങോട്ട് വന്നേ. ഇവിടെ ഇരിക്കേ. അങ്കിൾ ഒരു കലാകാരനാണെന്ന് ആദ്യം കണ്ടപ്പോഴേ എനിക്ക് തോന്നി. എങ്ങനെ തോന്നി? അങ്കിളുടെ രൂപവും ഭാവവും എല്ലാം ഒരു കലാകാരന്റേതാ. അങ്കിൾ തബല വായിക്കുന്ന എനിക്കൊന്ന് കാണണം. ഇപ്പോഴോ? നല്ല ജയലായിപ്പോ. നിന്റെ ആന്റി പറയാതായി. ഇപ്പഴല്ല അങ്കിൾ, ഇനി ആന്റി പുറത്തു പോകുന്ന ഏതെങ്കിലും ഒരു ദിവസം. ഓ, അങ്കിൾ തബല വായിക്കുന്നു, മരുമകൾ നൃത്തം ചെയ്യുന്നു, ഞാൻ കണ്ട് രസിക്കുന്നു. ആഹാ, പോട്ടെ ഐഡിയ. ധാ ധിൻ ധിൻ ധാ തക ധിൻ ധിൻ ധാ ധിൻ ധിൻ ധാ തക ധിൻ ധിൻ ധാ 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 ധ
ഓ
മോൾ എന്താ പറഞ്ഞത്? ഈ അച്ഛനും മക്കളും ഇരിക്കുന്നിടത്ത് ഈ ഗേൾ ഫ്രണ്ടിന്റെയും ബോയ് ഫ്രണ്ടിന്റെയും കാര്യം പറയാമോ? അതൊക്കെ തെറ്റല്ലേ? അതിലെന്താ ഇത്ര തെറ്റെങ്കിൽ? ഞാൻ അങ്കിന്റെ ആരാ? ശത്രുവാണോ? അല്ല. അപ്പൊ മിത്രമല്ലേ? മിത്രത്തിന് ഇംഗ്ലീഷിൽ എന്താ? ഫ്രണ്ട് ആണല്ലോ. ഞാനാണോ പെണ്ണോ? പെണ്ണ്. പെണ്ണിന് ഇംഗ്ലീഷിൽ എന്താ? ഗേൾ. അപ്പൊ ഞാൻ അങ്കിളിന്റെ ഗേൾ ഫ്രണ്ട്, അങ്കിൾ എന്റെ ബോയ് ഫ്രണ്ട്. ഇന്ന് മുതൽ അങ്കിൾ എന്നെ ഗേൾ ഫ്രണ്ട് എന്നേ വിളിക്കാവൂ. പേടിക്കാതെ എന്റെ ബോയ് ഫ്രണ്ടേ. ആന്റിന് മുന്നിൽ വെച്ച് ഞാൻ വിളിക്കില്ല. നമ്മൾ രണ്ടാളും മാത്രം ഉള്ളപ്പോ ഞാൻ ഗേൾ ഫ്രണ്ടും അങ്കിൾ ബോയ് ഫ്രണ്ടും. എന്താ? ശരി ഗേൾ ഫ്രണ്ട്. അല്ല, മഞ്ജുവിടെ ഒറ്റയ്ക്ക് വന്നിരുന്ന എന്തിയാണ്? ഞാൻ ഡാഡിക്ക് ഒരു കത്തെഴുതാ. ഡാഡിക്ക് കത്തെഴുതാൻ വേറെ ഒരു സ്ഥലം കണ്ടില്ലേ? ഇവിടെ ഉള്ളവരെ കുറിച്ച് കുറച്ച് പരദൂഷണം എഴുതാ. ഞങ്ങളെ കുറിച്ച് എന്ത് പരദൂഷണം എഴുതാനാണ്? അത് ഈ വീടും പിന്നെ ആന്റിയും, ആന്റിയുടെ കുറെ ഡിസിപ്ലിനും അതനുസരിക്കുന്ന കുറെ ബുദ്ധൂസുകളും. അല്ല, ഞാൻ ഇവിടെ വന്നോണ്ട് കൂടുതൽ ബുദ്ധിമുട്ട് രവിക്കാണല്ലേ? എനിക്കോ? അതെ, രവിയുടെ ബെഡ്റൂം ഞാൻ അപഹരിച്ചില്ലേ? ഇപ്പം രവിക്ക് കിടക്കാനായിട്ട് ശരിയായ ഒരു സ്ഥലം പോലുമില്ല. അങ്ങനെയൊന്നുമില്ല, വീട്ടിലൊരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ അവരെ അതിന്റേതായ വിധത്തിൽ ട്രീറ്റ് ചെയ്യണ്ടേ? ഫോർ എക്സാമ്പിൾ, ഞാൻ മഞ്ജുവിന്റെ വീട്ടിൽ വന്നു തന്നെ ഇരിക്കട്ടെ, മഞ്ജു മഞ്ജുവിന്റെ ബെഡ്റൂം എനിക്ക് ഒഴിഞ്ഞേരില്ലേ? എന്റെ ബെഡ്റൂമിൽ ഞാൻ ഒരാളും കേട്ടിട്ടില്ല. അല്ല ഡോക്ടർ സാറേ, രാവിലെ കൊണ്ടുപോയി റോസാപ്പ് ഗേൾ ഫ്രണ്ടിന് കൊടുത്തോ? അയ്യോ, എനിക്ക് അവളെ കാണാൻ പറ്റിയില്ല. കുറെ നേരം ഞാൻ അവളുടെ മുറിയിൽ വെയിറ്റ് ചെയ്തു, പിന്നെ അവിടെ ഇരുന്ന് അവളുടെ ഫോട്ടോയുടെ മുമ്പിൽ വെച്ചിട്ട് പോന്നു. പാർട്ടി എങ്ങനെയാ? കാണാൻ കൊള്ളാവോ? ആ, കാണാൻ കൊള്ളാം. നല്ല വിദ്യാഭ്യാസം ഉണ്ട്, പക്ഷേ ആളൊരു സെമി എക്സെൻട്രിക്. അതൊക്കെ ഇപ്പോഴത്തെ പ്രായത്തിന്റെ ആയിരിക്കും, മാരേജ് കഴിയുമ്പോ മാറിക്കോളും. പിന്നെ വേറൊരു പ്രശ്നമുണ്ട്. എന്താ? അവൾ എന്നെ പ്രേമിക്കുന്നുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ, ഞാൻ അതൊട്ട് ചോദിച്ചിട്ടില്ല. ഓ, അപ്പൊ വൺ വേ ട്രാഫിക് ആണല്ലേ. ആ, മഞ്ജു എനിക്ക് സഹായം ചെയ്യണം. ആ കുട്ടിയെ കണ്ട് സംസാരിച്ചിട്ട് അവളുടെ മനസ്സിലെന്താണെന്ന് അറിഞ്ഞിട്ട് വരാമോ? അതിനെനിക്ക് ആ കുട്ടി അറിയില്ലല്ലോ. എന്റെ ബെഡ്റൂമിൽ, ഐ മീൻ മഞ്ജുവിന്റെ ഇപ്പോഴത്തെ ബെഡ്റൂമിൽ അവളുടെ ഒരു ഫോട്ടോ ഇരിപ്പുണ്ട്. അതിന്റെ മുമ്പിൽ ഞാൻ റോസ പോച്ചിട്ടുണ്ട്, അത് കണ്ടാൽ ആളെ മനസ്സിലാവും. ശരി, ഞാൻ പോയി നോക്കിട്ട് വരാം. മഞ്ജു, മഞ്ജുവിനോട് എനിക്ക് ഒരു പ്രത്യേക കാര്യം ചോദിക്കാനുണ്ട്, അതിന് കൃത്യമായ ഒരു ആൻസർ കിട്ടണം. യെസ് ആയാലും നോ ആയാലും. കാര്യം എന്താണെന്ന് വെച്ചാ പറയൂ. ഞാൻ മഞ്ജുവിനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. എന്താ മഞ്ജുവൊന്നും മിണ്ടാത്തത്? ഞാൻ യെസ് എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമൊന്നുമില്ല. ആന്റി പറയുന്നതിനപ്പുറം ഇവിടെ ഒന്നും നടക്കില്ലല്ലോ. മഞ്ജു ഇവിടെ വന്ന് ഞങ്ങൾ എല്ലാവരുടെ മനസ്സിനെയും കീഴടക്കി, മമ്മി ഒഴിച്ച്. മഞ്ജു വിചാരിച്ചാൽ മമ്മിയും പോക്കറ്റിലാക്കാൻ കഴിയും. അയ്യോ സോറി ആന്റി, എവിടെയെങ്കിലും പുറത്തു പോകാൻ ഇറങ്ങുമ്പോ തിരിച്ചു വിളിക്കരുതെന്ന് എനിക്കറിയാം. എന്നാലും എന്താ ആന്റി, ഞാൻ പറയുമ്പോ ആന്റി മണിയടിക്കാനൊന്നും വിചാരിക്കരുത്. ഐ എം വെരി ഫ്രാങ്ക്. വിശേഷണങ്ങളൊന്നും വേണ്ട,
എന്താണെന്ന് വെച്ചാൽ വേഗം ചോദിക്ക്. എനിക്ക് അല്പം തിരക്കുണ്ട്. ആന്റി, ആന്റിക്ക് തിരക്കുണ്ടെങ്കിൽ പോയോന്നിട്ടായാലും മതി. എന്താണെങ്കിലും വേഗം പറയൂ. ഇത്രയും വലിയ വീട്ടിലെ എല്ലാവരുടെയും കാര്യങ്ങൾ ഒരു കുറവും കൂടാതെ ഇത്ര ഭംഗിയായി നോക്കിക്കൊണ്ട് പോവാൻ ആന്റിയെ കൊണ്ട് എങ്ങനെ കഴിയുന്നു? അതായത് ആന്റിക്ക് അങ്കിളിന്റെ കാര്യം നോക്കണം, വീട് വൃത്തിയായി സൂക്ഷിക്കണം, എല്ലാവരും ഡിസിപ്ലിൻ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കണം, ഇതെല്ലാം പോയിട്ട് ഫിലിം സെൻസറിങ്ങിനും പോകണം. ഇതിനൊക്കെയുള്ള എനർജി ആന്റിക്ക് ഇത് എവിടെ കിട്ടുന്നു? ഞാൻ ആവശ്യത്തിന് മാത്രമേ സംസാരിക്കാറുള്ളൂ, അതുകൊണ്ടാ. എന്റെ മണിയുടെ പലിച്ചില്ലല്ലോ. മതി മോളെ പറിച്ചത്, നീ ഇങ്ങനെ പറിച്ചു പറിച്ച് എന്റെ തല മുട്ടയാക്കും. എനിക്ക് ഇങ്ങനെ ആരുടെയും നരച്ചുമുടി പറിക്കുന്നതേ എന്തൊരു ഇഷ്ടമാണെന്നോ? ഓ, അപ്പൊ നീ എനിക്ക് വയസ്സായി എന്ന് പറയുക അല്ലേ? എനിക്ക് അത്ര വയസ്സൊന്നും ആയിട്ടില്ല. വീട്ടിൽ ഡാഡിയുടെ മുടി പറിക്കാന്ന് വെച്ചാ ഒരു രക്ഷയില്ല. ഓ, നരച്ച മുടി പറിക്കാൻ നിന്റെ ഡാഡിക്ക് മുടി ഉണ്ടായിട്ട് വേണ്ടേ? ആ, അത് തന്നെ. ഡാഡിയുടെ തലയാണെങ്കിൽ പെർഫെക്റ്റ്ലി ഗുഡ് നൈറ്റ്. അത് ശരിയാ. പത്മാവതി, എന്താ മഞ്ജു നല്ല മിടുക്കിയല്ലേ? എന്താ ഇങ്ങനെ തോന്നുന്നത്? അല്ല, അവളെ നമ്മുടെ രവിയെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചാലോ? അവനിങ്ങനെ പറഞ്ഞു. ഇല്ലില്ല, അവളെ കണ്ടപ്പോ എനിക്കങ്ങനെ തോന്നി. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. അവൻ വിവാഹം കഴിച്ചുകൊണ്ട് വരുന്ന പെണ്ണിനെ ഫാഷൻ പരേഡ് നയിക്കാൻ വല്ല ഉദ്ദേശമുണ്ടോ? ഇല്ലല്ലോ. കടക്കോ ഒതുക്കോ ഉള്ളൊരു പെണ്ണിനെയാണ് ഇവിടെ ആവശ്യം. ഇങ്ങനെയുള്ള പെൺകുട്ടികൾ അവരുടെ സ്വന്തം കാര്യങ്ങൾ മാത്രമേ നോക്കുള്ളൂ. യൂസ്ലെസ്. താനല്ലേ പറഞ്ഞത് ഈ വീട്ടിൽ മത്സ്യ മാംസം വെക്കത്തില്ലെന്ന്? എന്നിട്ട് താനെന്താ കഴിക്കുന്നേ? ഞാൻ ആന്റിയോടും ചോദിച്ചു. എന്റെ പൊന്നു, ഇനി ചതിക്കരുത്, ഇക്കാര്യം പുറത്ത് ആരോടും പറയരുത്. അല്ല, ഇതെന്താ വെന്തിങ്ങോ? ഇതാരുടെ? എന്റെ. സത്യം പറയണോ? താനാരാ? പറയാ. ഞാൻ ഭാര്യരല്ല, സത്യക്രിസ്ത്യാനിയ. പേര് വക്കച്ചൻ, വീട് നരണം. ക്രിസ്ത്യാനിക്ക് എങ്ങനെ നായരി വീട്ടിൽ ജോലി കിട്ടും? ഒരു ജോലി കിട്ടാൻ വേണ്ടി ഞാൻ പകല് വെന്തിങ്ങ ഊരി വെച്ച് പൂണൂലിടും. രാത്രി എല്ലാരും ഉറങ്ങിക്കഴിയുമ്പോ പൂണൂൽ ഊരി വെച്ച് വെന്തിങ്ങ ഇടും. പിള്ളകുട്ടി പരാതിനക്കാരിലാണ്. കുഞ്ഞന്റെ ഭാര്യയുടെ ഉദ്യോഗം വാരിക്കളയരുത്. ശരി, വക്കച്ചിന് ഭാര്യയായി തന്നെ വാഴ്ത്താം. പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്. കുഞ്ഞു പറയണ എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാം. താൻ ഈ രാത്രി ഉണ്ടാക്കുന്ന നോൺ വെജിറ്റേറിയൻ. അതൊക്കെ കേൾക്കും, കേൾക്കും. താൻ ഈ രാത്രി ഉണ്ടാക്കുന്ന നോൺ വെജിറ്റേറിയൻ, അതിന്റെ ഒരു പങ്ക് എന്റെ റൂമിൽ കൂടി ദിവസം എത്തിക്കണം. ഓ, എത്തിച്ചോളാ. ശരി, കഴിച്ചോളൂ. കുഞ്ഞെ, എന്താണോ? എന്റെ ചിക്കനും വെന്തിങ്ങും കൊച്ചെന്ന് അറിയില്ലേ? ഇല്ല. ഹലോ, കണ്ണൂരിൽ നിന്ന് ട്രംഗോളാ. ആ, കണക്ട് ചെയ്യൂ. ഹലോ, ആരാ? ആ ചേട്ടനാണോ? എന്താ ജയദേവന്റെ വിവാഹം? ഈ 15 ഫിക്സ് ചെയ്തെന്നോ? വെരി ഗുഡ്.
ഇല്ല അദ്ദേഹത്തിന് എനിക്ക് വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല അദ്ദേഹത്തിന് സുഖമില്ലായിരിക്കില്ലേ ആ പിള്ളേരെല്ലാരും വരുന്നുണ്ട് തലേദിവസം തന്നെ അയക്കാം ഏ എന്താ ആ ഇവിടെ എല്ലാവർക്കും സുഖം തന്നെ എന്നാ വെക്കട്ടെ ശരി ആരാ മമ്മി കണ്ണൂരിന്ന് ചേട്ടന ഈ 15-ാം തീയതി ജയദേവന്റെ വിവാഹമാണെന്ന് അവൻ കുറേ നാളായല്ലോ പെണ്ണ് കാണാൻ തുടങ്ങിയിട്ട് ആരൊക്കെയാ മമ്മി പോകുന്നത് ഡാഡി ഞാനും വരുന്നില്ല നിങ്ങൾ എല്ലാവരും പോയാ മതി അപ്പോ മമ്മി വരുന്നില്ലേ ഇല്ല ഡാഡിക്ക് സുഖമില്ലായിരിക്കുമ്പോ ഞാനെങ്കിലും ഇവിടെ വേണ്ടേ ആ പിന്നെ ടിക്കറ്റ് നേരത്തെ തന്നെ ബുക്ക് ചെയ്തേക്കണം വെക്കേഷൻ ടൈം റഷ് കാണും ശരി നിങ്ങളെല്ലാം എവിടേക്കാ ഫാക്ടറിയിലേക്ക് നിങ്ങൾ ഫാക്ടറിയിലേക്കാണോ അല്ല എന്നാകത്തേക്ക് പോയിക്കോളൂ ആ സുരേഷ് വൈകുന്നേരം വരുമ്പോ കഴിഞ്ഞ മാസത്തെ ഓഫീസ് അക്കൗണ്ട്സ് എല്ലാം ഒന്ന് കൊണ്ടുവരണം എനിക്കൊന്ന് വെരിഫൈ ചെയ്യാനോ മമ്മി ഇന്ന് തന്നെ കൊണ്ട് കാണിക്കണം ആ വേണം മഞ്ജു ശ്രീദേവി ഇവിടെ ഇല്ല അപ്പുറത്താണ് ഞാൻ ചേട്ടനെ കാണാൻ വന്നതാ ഞാനൊരു കാര്യം പറഞ്ഞ അത് സ്തുതിഹീനമായി ചേട്ടന് തോന്നരുത് ഇല്ല ഈ വീട്ടിൽ ചേട്ടനൊഴിച്ച് ബാക്കി എല്ലാവരും ഫൂൾസ് ആണ് ചേട്ടാ നാളത്തെ ദിവസം എന്താണെന്നറിയോ April 1st അതായത് വെഡ്ഡിങ്ങിന്റെ ദിവസം എല്ലാവരും ഫൂളാക്കാൻ വേണ്ടി ഞാനൊരു സൂത്രം ഒപ്പിക്കുന്നുണ്ട് ചേട്ടനോട് മാത്രം പറയാം നാളെ ടെറസിൽ ഈ വീട്ടിലെ എല്ലാവരും വരും അവര് ഫൂളാകുന്ന കാണാൻ ചേട്ടൻ ആരെയും അറിയിക്കാതെ ടെറസിൽ വരണം രാവിലെ കൃത്യം 10 മണിക്ക് ഇങ്ങനെ ഓരോരോ വീട്ടുകൾ നാളത്തെ ദിവസം അറിയാത്ത ലോകത്ത് ആരെങ്കിലും ഉണ്ടാവും ഇവരൊക്കെ എന്റെ പ്രദേശത്തോ ജനിച്ചല്ലോ എന്ന് ആലോചിക്കുമ്പോഴാ അതെ അതെ അപ്പൊ ഞാൻ പറഞ്ഞ പോലെ നാളെ കൃത്യം 10 മണിക്ക് ഓക്കെ 10 മണിക്ക് നാളെ രാവിലെ 10 മണിക്ക് ഇവനൊക്കെ അനുഭവിക്കുന്ന എനിക്കൊന്ന് കാണണം പിന്നെ അപ്പോ എല്ലാരും വരുമോ അവരെല്ലാരും ഫുൾസ് ആവുന്ന എനിക്കൊന്ന് കാണണം പക്ഷെ മഞ്ജു മമ്മി അറിഞ്ഞാൽ അതിന് ആന്റി നാളെ ഓഫീസിൽ പോകും അടുത്ത റിലീസ് ചെയ്യാനുള്ള 2-3 പടങ്ങളുടെ സെൻസറിങ്ങിന് പോകണമെന്നാ പറഞ്ഞത് അപ്പൊ രാജിത്ത നാളെ രാവിലെ കൃത്യം 10 മണിക്ക് ഓക്കെ ഓക്കെ ഇല്ലില്ല ഞാനിത് ഒരിക്കലും വിശ്വസിക്കില്ല എന്നെ തട്ടിക്കാൻ നോക്കണ്ട എനിക്ക് അപ്പോഴേ അറിയാം ഞാൻ പറഞ്ഞ രവി വിശ്വസിക്കില്ലെന്ന് എന്നാലും പറയാമെന്ന് കരുതി കാരണം നമ്മൾ രണ്ടുപേരും ഒന്നല്ലേ ഈ വീട്ടിൽ ഇത്രയും ഇന്റലിജന്റും ഹാൻസും ആയിട്ടുള്ള ഒരാൾ രവി മാത്രമേ ഉള്ളൂ അതുകൊണ്ടാണല്ലോ ഞാൻ വലയെ വീണുപോയത് താങ്ക്സ് ഫോർ യുവർ കോംപ്ലിമെന്റ് അപ്പൊ നാളെ രാവിലെ 10 മണിക്ക് എല്ലാവരും ടെറസിൽ വരും വരുമല്ലോ തീർച്ചയായും എന്റെ മക്കളെല്ലാം ഇത്രയും മണ്ടന്മാരായി പോയല്ലോ ഞാൻ ഇവരെ ഇത്രയും കാശ് ഒഴിവാക്കി പഠിപ്പിച്ചിട്ട് എന്തുവാ പ്രയോജനം ഒരു ശക്കലും കോമൺ സെൻസ് ഇല്ലാതായി പോയല്ലോ അങ്കിൾ ഞാൻ പറഞ്ഞതുപോലെ നാളെ 10 മണിക്ക് എത്തണം ചേച്ചി കാര്യമൊക്കെ കൊള്ളാം മമ്മി അറിഞ്ഞാലത്തെ സ്ഥിതി എന്താണെന്ന് അറിയാലേ അവസാനം ചേച്ചിയും കൂടെ കാലു മാറി കഴിഞ്ഞാ പിന്നെ എന്റെ അഡ്രസ് പോലും കാണൂല സംഭവിക്കില്ല നിന്റെ ഒരു ഡാൻസ് എന്നെ മമ്മൂട്ടിയായി തരാന്ന് പറഞ്ഞ ഒരു കാര്യം നടന്നില്ല രണ്ടുപേരുടെ കാര്യം ഞാൻ ഏറ്റു പക്ഷെ നാളത്തെ കാര്യം ഒരു കുഞ്ഞു പോലെ അറിഞ്ഞു പോരുത് ആരെയും കാണുന്നില്ലല്ലോ കരുതലൊന്നും എത്തിയിട്ടില്ലെന്നാ തോന്നുന്നു ആ വരട്ടെ ഡാഡി ഞാൻ കാലത്തെ ഒരല്പ കാറ്റുവെള്ളം വന്നാ രാവിലെ ഇത്തിരി കാറ്റുവെള്ളം നല്ലതാ അല്ല നീ എന്തിനാ ഇങ്ങോട്ട് വന്നത് ഞാനിപ്പോ ഇങ്ങനെ എന്താ രണ്ടുപേരും ഇവിടെ നീ ഇവിടെ എന്തിനു വന്നു ഞാൻ കുറെ ദിവസം ടെറസിന്റെ മുകളിലേക്ക് ഒന്ന് വന്നിട്ട് ചുമ്മാ ഇവിടെ ഒക്കെ എങ്ങനെ നോക്കാൻ വേണ്ടി വന്നതാ എന്താണ് പതിവില്ലാതെ നമ്മുടെ വീട്ടിലൊരു ചിരിയും കളിയും ഒക്കെ എടാ കഴുതകളെ നീയൊക്കെ ഇത്ര മണ്ടന്മാരായി പോയല്ലോടാ ആ മഞ്ജു നിങ്ങളെ ഏപ്രിൽ ഫൂളാക്കിയതാ
അയ്യോ ഡാഡി, മഞ്ജു എന്നോട് പറഞ്ഞതാ നിങ്ങളെയൊക്കെ ഏപ്രിൽ ഫുൾ ആക്കാൻ തെറസി വരുത്തുന്നു. എന്നോടും പറഞ്ഞതാ? അയ്യോ ഡാഡി എന്റെ അടുത്തും പറഞ്ഞു. ഓഹോ, അവള് നമ്മളെല്ലാം ഫൂളാക്കിയതാണെന്നാ തോന്നുന്നത്. ഏതായാലും നമ്മൾ ഫൂളായ ഒരു അവൾ അറിയുന്നതിനുണ്ട്. നമുക്ക് വേഗം സ്ഥലം വേണ്ട. യുവർ അറ്റൻഷൻ പ്ലീസ്. ഡിയർ ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞതനുസരിച്ച് ഈ ടെറസിൽ വന്ന് ഏപ്രിൽ ഫുള്ളായി നിങ്ങളെ ഞാൻ നിരാശപ്പെടുത്തുന്നില്ല. വരണം, എല്ലാവർക്കും ഈ സ്റ്റേജിന് മുമ്പിലുള്ള കസേരയിൽ വന്നിരിക്കാം. നിങ്ങൾക്ക് വേണ്ടി ബാലേ രൂപത്തിലുള്ള ഒരു നൃത്ത പരിപാടി അവതരിപ്പിക്കാൻ പോവുകയാണ്. ബാലയുടെ പേര് അടിമത്വത്തിൽ നിന്നുള്ള മോചനം. ഞങ്ങളെയും ഹോ ഹോ ഹോ.
പത്മാവതി, നീ ഒന്ന് സമാധാനപ്പെട്ട്. നമ്മുടെ മക്കൾ ചിരിച്ച് സന്തോഷമായി കഴിയുന്നത് നിനക്ക് ഇഷ്ടമല്ലേ? ഞാൻ ഒന്നും പറയുന്നില്ല. എല്ലാം നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോളൂ. ഈ വീടിനെ ഒരു ഹോട്ടലോ നൃത്തശാലയോ ആക്കി മാറ്റാനാണ് നിങ്ങളുടെ ഭാവമെങ്കിൽ അതും ആയിക്കോട്ടെ. നിങ്ങളുടെ ചുറ്റുപാടും ശീലങ്ങളും നിങ്ങളെ അടിച്ചേൽപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പത്മാവതി, ഞാൻ പറയുന്നൊന്ന് കേൾക്ക. വേണ്ട, നിങ്ങൾ ഒന്നും പറയണ്ട. ശരി, നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്യ. നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇതുവരെ ഈ വീട്ടിൽ ഞാൻ പറയുന്നത് പോലെ മാത്രമേ എല്ലാം നടന്നിട്ടുള്ളൂ. പക്ഷെ ഇന്ന് എനിക്ക് മനസ്സിലായി ഞാൻ പറയുന്ന ഒന്നും നിങ്ങൾക്ക് ഇഷ്ടമല്ലെന്ന്. ഇന്നുവരെ ഈ വീടിനെ കുറിച്ചും എന്റെ മക്കളെ കുറിച്ചും ഓർക്കുമ്പോൾ എനിക്ക് അഭിമാനവും സന്തോഷവുമായിരുന്നു. പക്ഷെ ഇന്നെല്ലാം നഷ്ടപ്പെട്ടു. ഇന്നിവിടെ നടന്ന സംഭവം എന്നോടുള്ള തിരിച്ചടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്നെ അനുസരിക്കാൻ നിങ്ങൾക്കാർക്കും ഇഷ്ടമില്ലെങ്കിൽ അതെന്റെ മുഖത്ത് നോക്കി പറയാമായിരുന്നല്ലോ. അതിന് പകരം ഞാനില്ലാത്തപ്പോൾ നമ്മുടെ വീട് ഇത്ര അടുക്കും ചിട്ടയോടും കൂടി കൊണ്ടുപോകാൻ കഴിഞ്ഞത് എന്റെ ഒരാളുടെ കഴിവുകൊണ്ട് മാത്രമാണ്. ഞാൻ ഇത്രയും കർശനമായിരുന്നില്ലെങ്കിൽ രോഗിയും നിങ്ങളുടെ അച്ഛൻ ജീവിച്ചിരിക്കില്ലായിരുന്നു. നിങ്ങൾ രണ്ടുപേരും സദാസമയം ക്ലബും ചീട്ടുകളുമായി ജീവിതം നശിപ്പിക്കുമായിരുന്നു. നീ ഒരു ഡോക്ടർ ആവില്ലായിരുന്നു. ദാ, ഇവൻ പഠിപ്പ് നിർത്തി സിനിമാ ഭ്രാന്ത് പിടിച്ച് എവിടെയെങ്കിലും അലഞ്ഞു തിരിയുമായിരുന്നു. ഞാനിങ്ങനെ കടുംപിടുത്തം പിടിച്ചതുകൊണ്ടാ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാനെങ്കിലും നിങ്ങൾ എല്ലാവരും ആ ഡൈനിങ് ടേബിളിലോട്ട് വന്നിരുന്നത്. അതൊക്കെ നമ്മുടെ കുടുംബത്തിന് നന്ദിക്ക് വേണ്ടി മാത്രമായിരുന്നില്ലേ? പക്ഷെ നിങ്ങൾക്ക് തോന്നിയത് അതിന്റെ ഒരുതരം അടിമത്തമായിട്ടാണ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ജീവിക്കാം. മമ്മി, ഞങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കണം. എനിക്കൊന്നും കേൾക്കണ്ട. മറ്റന്നാൾ നിങ്ങളുടെ അമ്മാവിന്റെ മകൻ ജയദേവന്റെ വിവാഹമാണ്. ഞാൻ പറഞ്ഞിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പോകാം, പോകാതിരിക്കാം. ഞാൻ നാളെ എന്റെ വീട്ടിലേക്ക് പോവാണ്. ഇനി ഞാൻ ഇവിടെ നിൽക്കാൻ പാടില്ല. മഞ്ജു ഇവിടുന്ന് പോകരുത്. മഞ്ജു ഇല്ലാതെ എനിക്ക് ഇല്ല രവി. ആന്റി ഒരിക്കലും നമ്മുടെ വിവാഹത്തിന് സമ്മതിക്കില്ല. അഥവാ മമ്മി സമ്മതിച്ചില്ലെങ്കിലും മഞ്ജുവിനെ ഞാൻ വിവാഹം കഴിക്കും. നാളെ ഞങ്ങളെല്ലാം അമ്മാവിന്റെ മകന്റെ വിവാഹത്തിന് കണ്ണൂർക്ക് പോവുകയാണ്. വിവാഹം കഴിഞ്ഞ് വന്നിട്ട് മമ്മിയുമായി എല്ലാം സംസാരിച്ച് ശരിപ്പെടുത്താം. ഞാൻ വരുന്നതുവരെ മഞ്ജു ഇവിടെ തന്നെ ഉണ്ടാകണം. ഊട്ടി
തനിക്ക് എന്ത് പറ്റിയിടോ? ദേ എനിക്ക് ഈ കണ്ണീര് കാണുന്ന ഒട്ടും ഇഷ്ടമല്ല. ആന്റിയോട് ഞാൻ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. അതുകൊണ്ടാണ് അവരെ യാത്ര അയക്കാൻ പോലും ആന്റി വരാതിരുന്നത്. മോളൊന്നുകൊണ്ടും വിഷമിക്കണ്ട. മോളൊരു കാര്യം ചെയ്യ്. മോൾ ആന്റിയുടെ അടുത്ത് ചെന്ന് നിന്റെ മധുരമുള്ള സ്വരത്തിൽ ഒരു രണ്ട് ഡയലോഗ് ആക്കിയാൽ മതി, എല്ലാം ശരിയാവും. ബാക്കി കാര്യം ദേ ഈ ബോയ് ഫ്രണ്ട് ഏറ്റു. ചെല്ലു മോളെ. എന്നോട് ക്ഷമിക്കൂ ആന്റി, ഇന്നലെ നടന്ന സംഭവങ്ങൾക്കെല്ലാം കാരണക്കാരി ഞാനാണ്. ഈ വീട്ടിൽ എന്ത് നടന്നാലും അതിനുള്ള ഉത്തരവാദി ഞാനും ഈ വീട്ടിലുള്ളവരും മാത്രമാണ്. അതിഥികളായി വരുന്നവർക്ക് ഈ വീട്ടിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. അതിന് ഞാനിപ്പോ സമ്മതിക്കുന്നില്ല. ആന്റി, ഞാനിനി ഒരു തെറ്റും ചെയ്യില്ല. എന്നോട് ക്ഷമിച്ചെന്ന് പറയൂ ആന്റി. എന്താ ഇത്? മഞ്ജു മുറിയിലേക്ക് പോയിക്കോളൂ. മക്കളൊക്കെ പോയപ്പോ വീട് ഉറങ്ങിയതുപോലെയായി അല്ലേ പത്മാവതി? അവരെല്ലാവരും കൂടെ ഉറങ്ങിപ്പോന്ന് കണ്ടപ്പോ മനസ്സിന് എന്തോ ഒരു പ്രയാസം. മനസ്സിന് കൂടുതൽ ശക്തി ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. അവരോരോരുത്തർ അവരവരുടെ കാര്യം നിങ്ങൾക്ക് വീട് വിട്ട് ഇറങ്ങിപ്പോകുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് താങ്ങാനാവില്ലെന്ന് വരും. നീ എന്താ പത്മാവതി പറയുന്നത്? സംഭവിക്കാനുള്ള എല്ലാം സംഭവിച്ചു. അവർ കുട്ടികളല്ലേ, പക്വതയും വിവരവുമുള്ള നമ്മളല്ലേ അതൊക്കെ ക്ഷമിക്കേണ്ടത്? നീ അതൊക്കെ അങ്ങ് മറന്നേക്ക്. കഴിഞ്ഞതൊന്നും എനിക്ക് മറക്കാനാവില്ല. ഞാനിന്ന് രാത്രിയത്തെ വണ്ടിക്ക് വീട്ടിലേക്ക് പോവാണ്. ഈ രാത്രി തന്നെ മോൾ എന്തിനാ പോകുന്നത്? നാളെ രാവിലെ പോയാ മതി. അങ്കിൾ കൊണ്ടാക്കാം. വേണ്ട അങ്കിൾ, എനിക്ക് ഇന്ന് തന്നെ പോണം. എനിക്ക് എന്റെ ഡാഡിയെ കാണുമെന്നൊരു തോന്നൽ. ഒരു പ്രാവശ്യം നീ അവളോട് ക്ഷമിച്ചു എന്ന് പറഞ്ഞാ നീ എന്താ ചെറുതായി പോകും പത്മാവതി?
ആന്റി എന്നോട് ക്ഷമിച്ചു എന്ന് പറഞ്ഞില്ലെങ്കിൽ ഇനി ഞാൻ ഒരിക്കലും ഈ വീട്ടിലേക്ക് വരില്ല. നിനക്ക് വരികയോ വരാതിരിക്കുകയോ ചെയ്യാം, അതെല്ലാം നിന്റെ ഇഷ്ടം. ആന്റി പ്ലീസ് നോക്കൂ, രാത്രി വണ്ടിക്ക് പോകേണ്ടതല്ലേ, അതിപ്പോ വിശ്രമിക്കാം. പത്മാവതി, ഇത്രയും പിടിവാശം നിനക്ക് പാടില്ല. നിന്നോട് മാപ്പി ചോദിക്കാമെന്ന് ആ കുട്ടിയെ നീ കരയിച്ചു വിട്ടല്ലേ. അവളൊരു കൊച്ചുകുട്ടിയൊന്നുമല്ല, എല്ലാം മനസ്സിലാക്കാനുള്ള വിവരവും വിദ്യാഭ്യാസവും ഒക്കെ അവൾക്കുണ്ട്. ഈ വീട്ടിൽ എന്ത് ചെയ്യണമെങ്കിലും നിന്നോട് ചോദിച്ചിട്ടേ ചെയ്യാൻ പാടുള്ളൂ. ഒന്ന് തുറന്ന് സംസാരിക്കണമെങ്കിൽ, ഒന്ന് ഉറക്ക ചിരിക്കണമെങ്കിൽ നിന്നെ പേടിക്കണം. എന്നെ പേടിക്കണമെന്ന് ഞാൻ ഒരിക്കലും ആരോടും പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ നീ പറയുന്നതിന്റെ അർത്ഥം എന്താ? അതാ എനിക്ക് മനസ്സിലാകത്ത്. നിങ്ങളൊരു ഹാർട്ട് പേഷ്യന്റ് ആണ്, ഇങ്ങനെ ഉച്ചത്തിൽ സംസാരിക്കാൻ പാടില്ല. ഞാൻ ഉച്ചത്തിൽ സംസാരിക്കും, ഇനി എന്റെ ശബ്ദം ഉയരും. കഴിഞ്ഞ 30 വർഷക്കാലം നമ്മുടെ കുടുംബത്തിന്റെ സമാധാനത്തിന് വേണ്ടി നീ പറഞ്ഞതെല്ലാം അനുസരിച്ച് ജീവിച്ചവനാ ഞാൻ. നമ്മുടെ മക്കളൊന്ന് ചീട്ട് കളിച്ചാൽ, മരുമക്കളും നൃത്തം ചെയ്താൽ ഈ വീട് ക്ലബോ നൃത്തശാലയാവുമെന്നാണ് നിന്റെ ഭയം. നിങ്ങൾ പറയുന്നത് ഇവിടെ ഡിസിപ്ലിൻ ഒന്നും വേണ്ടെന്നാണോ? ഡിസിപ്ലിൻ ഡിസിപ്ലിൻ ഡിസിപ്ലിൻ, ഹോസ്പിറ്റലിലെ ഡിസിപ്ലിൻ, ജയിലിലെ ഡിസിപ്ലിൻ എനിക്ക് മറക്കൂ. പാവം മഞ്ജു, ആ കുട്ടിയോട് മാപ്പ് ചോദിക്കാനല്ലേ നിങ്ങളോട് ആവശ്യപ്പെട്ടത്. അവളോട് ക്ഷമിച്ചുവെന്ന് ഒരു വാക്ക് പറയാന്. പക്ഷേ നീ അതിനുവേണ്ടിയാണെങ്കിൽ നിങ്ങൾ ശബ്ദം ഉയർത്തണമെന്നില്ല, ഞാൻ പറയില്ല. ഇപ്പൊ എനിക്ക് മനസ്സിലായി, ഈ വീട്ടിൽ ഞാൻ ആരും അല്ല. എന്നെ മക്കളെ സ്നേഹിക്കാനല്ല, ഭരിക്കാനാണ് നിനക്ക് ആവേശം. ഇനി ഇനി ഞാൻ അത് അനുവദിക്കില്ല. ഞാൻ ഇനി അത് മഞ്ജു വാരി വിടേ കേട്ടോ. വാരി ഇപ്പൊ പുറത്തേക്ക് പോകുന്നുണ്ടോ? എന്താ അല്ലേ മഞ്ജു, അങ്കിന് നല്ല സുഖമില്ല, ഹാർട്ടിനാണെന്ന് തോന്നുന്നു. ഉടനെ ഡോക്ടർ ജോസഫിനെ വിളിക്കണം. ആ മഞ്ജു, ആന്റി അങ്കിന്റെ അടുത്തേക്ക് പോയിക്കോളൂ, ഞാൻ ഡോക്ടറെ വിളിക്കാം. ഹലോ, ഡോക്ടർ ജോസഫ് ചേരാന്റെ വീടല്ലേ? ഞാൻ വിശ്വനാഥ മേനോന്റെ വീട്ടിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഡോക്ടറില്ലേ? ഔട്ടോ സ്റ്റേഷനോ? ഓ ഗോഡ്, വേറെ ഹാർട്ട് സ്പെഷ്യലിസ്റ്റ് ആരാണുള്ളത്? ഏ ഡോക്ടർ വാസുദാണ്, ആ ഫോൺ നമ്പർ ഒന്ന് തരാമോ? ഡോക്ടർ വാസുദേവനിയാ, ഞാൻ പത്മാവതി മിക്സിലെ വിശ്വനാഥ മേനോന്റെ വീട്ടിൽ നിന്നാണ് സംസാരിക്കുന്നത്. സോറി മാഡം, ഇന്ന് എനിക്ക് ഒരു അപ്പോയിന്റ്മെന്റ് ഉണ്ട്, രോഗി വന്ന് കാത്തിരിക്കുകയാണ്, ഇപ്പോൾ വരാൻ തീരെ നിർത്തിയില്ല. ഡോക്ടർ പ്ലീസ്, പേഷ്യന്റ് വളരെ സീരിയസ് ആണ്. ഐ ആം വെരി സോറി, നിങ്ങൾ മറ്റേതെങ്കിലും ഡോക്ടറെ വിളിക്കും, ഞാൻ കൊടുത്ത അപ്പോയിന്റ്മെന്റ് തെറ്റിക്കാൻ ഒക്കില്ല. ലിസൺ ഡോക്ടർ, അപ്പോയിന്റ്മെന്റ്സ് പണം കൂടുതൽ കിട്ടാൻ വേണ്ടിയാണ് കൂടുതൽ അപ്പോയിന്റ്മെന്റ്സ് ഉണ്ടെന്ന് പറയുന്നത്. നിങ്ങൾക്ക് എത്ര പണം വേണമെങ്കിലും തരാം, നിങ്ങളുടെ അപ്പോയിന്റ്മെന്റിനേക്കാൾ വലുത് മരണക്കിടക്കയിൽ കിടക്കുന്ന ഒരു മനുഷ്യന്റെ ജീവനാണ്. ഈ വീട്ടിൽ ഫോൺ ചെയ്തു? അതെ ഡോക്ടർ. പേഷ്യന്റ് എവിടെ? ഫോണിലുണ്ട്. തക്ക സമയത്തിന് ഫോൺ ചെയ്ത് നന്നായി. ഞാൻ പ്രിസ്ക്രൈബ് ചെയ്ത മരുന്നിന് കൊടുത്താൽ മതി. ഫാമിലി ഡോക്ടർ? ഡോക്ടർ ജോസഫ് ചെറിയാണ്. ഓ ഐ സി, അദ്ദേഹം ഓട്ടോ സ്റ്റേഷനാണല്ലോ. എന്റെ മോൻ രവി ഇവിടുത്തെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ഡോക്ടറാണ്. അതെയോ, രവിയുടെ മകനാണല്ലേ. രവി എനിക്കറിയാം, ഞാൻ ഫോണിലൂടെ എന്തെല്ലാമോ സംസാരിച്ചു.
സോറി ഡോക്ടർ വിളിച്ചത് ഞാനില്ല ഈ കുട്ടിയാണ് ഓ എന്നെ വരട്ടിയത് ഈ കുട്ടിയാണോ ഐ എം സോറി ഡോക്ടർ അങ്കിളിനെ കുറിച്ച് ഓർത്തപ്പോ ഞാൻ എന്തൊക്കെയോ പറഞ്ഞുപോയി ഐ എം റിയലി സോറി ഇറ്റ്സ് ക്വൈറ്റ് ഓൾറൈറ്റ് ടേക്ക് ഇറ്റ് ഈസി ഡോക്ടർ ഫീസ് എത്രയെന്ന് പറഞ്ഞില്ല ഓ ഫീസോ ആദ്യം പേഷ്യന്റ് അസുഖം മാറട്ടെ ഫീസിന്റെ കാര്യം പിന്നീട് ആലോചിക്കാം മക്കളെ വിവരം അറിയിക്കണം ഞാൻ അറിയിച്ചു ആന്റി ഇൻവിറ്റേഷൻ കാർഡിൽ നിന്ന് അഡ്രസ് കിട്ടി ആന്റി അങ്കിളിന്റെ അടുത്തേക്ക് ചെല്ലു ഇവിടുത്തെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കൊള്ളാം എന്തെങ്കിലും കഴിക്കൂ എനിക്കൊന്നും വേണ്ട ആന്റി ഒന്നും കഴിക്കാതിരുന്നാൽ അങ്കിളുടെ അസുഖം മാറോ കൃത്യസമയത്തിന് മരുന്ന് കഴിക്കുന്നുണ്ടോ കഴിച്ചില്ലെങ്കിൽ എന്നെ വരട്ടി പോലെ പേടിപ്പിച്ച് കഴിപ്പിക്കണം ഞാൻ വരട്ടെ മേനോൻ ശരി നമസ്കാരം ഇനി പേടിക്കാനൊന്നുമില്ല ഇൽ ബി ഓൾറൈറ്റ് ഇൻ കപ്പിൾ ഓഫ് ഡേയ്സ് ഓക്കെ മക്കളെ കാണുന്നില്ലല്ലോ പത്മാവതി അവരിപ്പോ ഇതൊന്ന് മഞ്ജു പറഞ്ഞു നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ മഞ്ജുവിനെ രവിയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണമെന്ന് നിങ്ങൾ പറഞ്ഞപ്പോ ഇങ്ങനെയുള്ള പെൺകുട്ടികൾ സ്വന്തം കാര്യം നോക്കുന്നവരാണെന്ന് ഞാൻ പറഞ്ഞത് ഞാൻ ഒരിക്കലും അങ്ങനെ പറഞ്ഞുകൂടായിരുന്നു ഈ രണ്ടു ദിവസം കൊണ്ട് എനിക്ക് പോലും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളാണ് അവൾ ചെയ്തത് ഞാൻ ഇതുവരെ ആരുടെ മുന്നിലും തോറ്റു കൊടുത്തിട്ടില്ല പക്ഷേ അവൾ സ്നേഹം കൊണ്ട് എന്നെ തോൽപ്പിച്ചു കളഞ്ഞു
ഡാഡിക്ക് ഇപ്പോ എങ്ങനെയുണ്ട്? കുറവുണ്ട്. മമ്മി പെട്ടെന്ന് അറ്റാക്ക് ഉണ്ടാകാൻ മെന്റൽ ടെൻഷൻ എന്തെങ്കിലും ഉണ്ടായോ? അത് പെട്ടെന്നുണ്ടാകുന്ന അസുഖമാണ് എന്തോ നിനക്കറിയാമല്ലോ. നിങ്ങൾ പോയതിന് ശേഷം ഞാനും മമ്മിയും മഞ്ജുവും ചേർന്ന് ഓരോ തമാശകൾ പറഞ്ഞ് ഒരുപാട് ചിരിച്ചു. കൂടുതൽ ചിരിച്ചുകൊണ്ടായിരിക്കും പെട്ടെന്ന് ഇങ്ങനൊരു അറ്റാക്ക് ഉണ്ടായത് അല്ലേ പത്മു? മഞ്ജു എവിടെ പോയി? അത് മുറിയിലുണ്ടാവും. മഞ്ജുനെ വിളിക്കും. മോളെ വാ, വാ. മഞ്ജു, മഞ്ജു. മഞ്ജു അവിടെയും കാണുന്നില്ല. ഇതാ മഞ്ജു മമ്മിക്ക് എഴുതിയ കത്താണിത്. ആന്റി, ഞാൻ എന്റെ വീട്ടിലേക്ക് മടങ്ങാണ്. ആന്റിയുടെ അനുവാദം ചോദിച്ചിട്ട് പോകാമെന്ന് വെച്ചാൽ ആന്റി എങ്കിലും ഒന്ന് വിടില്ലെന്നറിയാം. അതുകൊണ്ടാണ് ഈ ഒരു കത്തെഴുതി വെച്ചിട്ട് പോകുന്നത്. ഒന്നുകൂടി ക്ഷമിക്കൂ മഞ്ജു. ഒരു കത്തെഴുതി വെച്ചിട്ട് ആരോടും പറയാതെ ഇങ്ങനെ പോയാൽ ഞാൻ നിന്നോട് ക്ഷമിക്കുമെന്നായിരിക്കും നീ കരുതിയത്. വരൂ, വീട്ടിലേക്ക് പോവാം. ഇല്ല ആന്റി, ഞാൻ വരുന്നില്ല. നിങ്ങളുടെ വീട്ടിലെ ഡിസിപ്ലിൻ നശിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ നിന്നും എന്റെ വീട്ടിലേക്ക് മഞ്ജുവായിട്ടല്ല ഞാൻ വിളിക്കുന്നത്, എന്റെ മോന്റെ ഭാര്യയായിട്ടാണ്. മഞ്ജു, മഞ്ജു, മഞ്ജുവിന്റെ മോളെ.